ഞങ്ങളുടെ ദൈവമേ, വിശ്വസ്തനായ നല്ലവനായ പിതാവാം കർത്താവേ, അവിടുത്തെ പൊന്നോമന കുമാരനായ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളവിടെ പരിശുദ്ധ സന്നിധിയോട് അടുത്ത് വരുന്ന കർത്താവേ, സമയഭേദം കൂടാതെ അടുത്ത് വന്ന് അബ്ബാ എന്ന് വിളിക്കുവാൻ ഞങ്ങൾക്ക് ലഭിച്ച പദവിക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവേ, എളിയവരോട് കരുണ തോന്നണമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. രാത്രിയിലും ഈ ദിവസങ്ങളെല്ലാം ഇവിടെ നടക്കുന്ന ഈ ശുശ്രൂഷകൾക്ക് കർത്താവെ, ആയിരങ്ങൾക്കത് അനുഗ്രഹമായി മാറുവാൻ അങ്ങിടയാക്കുന്ന ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. വിവിധ മാധ്യമങ്ങളിലൂടെ വിവിധ സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയെ പങ്കുചേരുന്ന മുഴുവൻ പേരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ എളിയവർ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. വചനത്തിൻ്റെ വാതിലിനെ ഞങ്ങൾക്കായി തുറന്നു തരികയും അത് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് അനുഗ്രഹവും ആശ്വാസമാകുവാൻ കർത്താവ് ഇടയാക്കുകയും ചെയ്യണമേന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എന്നും വചനം പുതിയതാണല്ലോ, എന്നും വചനത്തിന് നൂതനമായ കർത്താവെ ശക്തിയുണ്ടല്ലോ, അതോർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവം ഹൃദയങ്ങളോട് ഇടപെടും. ഈ സഭയ്ക്കായി സ്തോത്രം, ഈ സഭയിലുള്ള എല്ലാ ദൈവദാസന്മാർക്കായി സ്തോത്രം. കർത്താവെ, ഇനിയും വിശാലപ്പെടേണ്ട എല്ലായിടത്തും ദൈവത്തിൻ്റെ വിശാലതയോട് വർഷമാക്കി ദൈവ ഈ വർഷത്തെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പുത്തൻ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ള ദൈവിക നിയോഗങ്ങളെ പ്രാപിക്കുവാൻ കർത്താവെ, ഈ ദിവസങ്ങളെ മീറ്റിംഗ് ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ഒരിക്കലൂടെ വന്ദനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ഈ ഒരു ശുശ്രൂഷയ്ക്കായി എന്നെ ക്ഷണിച്ചതിന് ഞാൻ പ്രത്യേകമായിട്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് പൗർഷ്യൻ മീഡിയ മിനിസ്ട്രിയിലുള്ള എല്ലാ പൗർഷ്യൻ മിനിസ്ട്രി ടീമങ്ങളുടെ പേരിൽ ഞാൻ നിങ്ങളെ ഒരിക്കലൂടെ വന്ദനം ചെയ്യുന്നു. പാസ്റ്റർ കെ സി ജോൺ, പാസ്റ്റർ കെ സി ശാമുവൽ ഉൾപ്പെടെയുള്ള എല്ലാ ദൈവദാസന്മാരുടെ പേരിൽ ഹൃദയംഗമായ വന്ദനങ്ങളെ അറിയിക്കുന്നു, ആശംസകളെ അറിയിക്കുന്നു. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ പുസ്തകങ്ങളെ തുറക്കാം. എല്ലാവരും പുസ്തകങ്ങളെ തുറക്കുക. 1 ശമൂവേലിൻ്റെ പുസ്തകത്തിൻ്റെ ചില ഭാഗങ്ങളെ നമുക്കൊന്ന് ധ്യാനത്തിനായിട്ട് എടുക്കാം. ദൈവം എന്നെ ഏൽപ്പിച്ച ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ പഴയ നിയമത്തിലെ ഈ ഒരു പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ ശരിക്കും ഒരു വാക്കങ്ങനെ പറയാതിരിക്കുന്നത് ശരിയാണോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ പറയാതിരുന്ന ദൈവസന്ധി തെറ്റായിരിക്കും. ഈ ഒരു ഭാഗങ്ങൾ എന്നെ പഠിപ്പിക്കുവാനായിട്ട്, ഈ ഒരു ചരിത്രത്തിൻ്റെ പഴയ നിയമ ചരിത്രങ്ങൾ എന്നെ പഠിക്കുവാനും പ്രസംഗിക്കുവാനും പ്രചോദനമായി തീർന്നത് ഇവിടുത്തെ പാസ്റ്റർ കെ സി തോമസിൻ്റെ ഇളയ സഹോദരനായിരിക്കുന്ന കെ സി ശാമുവേൽ പാസ്റ്ററാണ്. അദ്ദേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഞങ്ങളിങ്ങനെ യാത്രയിലൊക്കെ പോകുമ്പോൾ ഞാൻ വളരെ ലേറ്റായിട്ട് കിടക്കുന്ന ഒരാളാണ്. ഒരു 2 മണി 3 മണി വരെയൊക്കെയാണ് എൻ്റെ ഒരു സമയം. പക്ഷേ അച്ഛൻ ഇച്ചിരി നേരത്തെ കിടക്കും, പക്ഷേ അച്ഛൻ വെളുപ്പിനെ എഴുന്നേക്കും. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒന്നിച്ച് പലപ്പോഴും പോകുമ്പോഴും ഇദ്ദേഹം എന്നെ പഠിപ്പിക്കും, ഞാൻ ഉറങ്ങിപ്പോവും. എന്നെ നിർത്തി മോഹം കഴിപ്പിച്ച് വീണ്ടും ഇറങ്ങിയിരുന്ന് കഴിഞ്ഞ ദിവസം 3 പ്രാവശ്യം ഉറങ്ങിപ്പോയി. 3 പ്രാവശ്യം എൻ്റെ മേൽ ഉണർത്തി മുഖം കഴിപ്പിച്ച് ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെ എന്നെ പിടിച്ചിരുത്തി പറഞ്ഞു തന്ന ഭാഗങ്ങൾ കുറച്ചുകൂടെ ഈ ഭാഗങ്ങൾ പഠിക്കാനുള്ള ഒരു ഭയങ്കര പ്രചോദക ശക്തിയായി മാറി. ദേവദാസനെ ഓർക്കാതിരിക്കാനൊക്കത്തില്ല. ഈ തരുണത്തിൽ അദ്ദേഹമാണ് എനിക്ക് ആ ഒരു സ്റ്റിർ തന്നെ നമ്മുടെ അകത്ത് കിടന്ന ആഗ്രഹത്തെ ഒന്ന് ഉദ്ദീപിപ്പിച്ചത്. ദൈവം സഹായിക്കട്ടെ. അതോർത്തും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ശമൂവേലിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. 1-ാം പുസ്തകത്തിൽ, ഇപ്പോൾ ശമൂവേൽ പുസ്തകം 1-ാം അധ്യായം, 1 ശമൂവേലിൻ്റെ പുസ്തകം വളരെ ശാന്തമായിട്ട് ചിന്തിക്കാം. അപ്പോൾ 1-ാം അധ്യായത്തിൽ നാം കാണുന്നത് എബ്രഹീം മലനാട്ടിൽ എൽക്കാന എന്ന പേരുള്ള ഒരു മനുഷ്യന്, ആ മനുഷ്യൻ്റെ പ്രത്യേകതയൊക്കെ അവിടെ പറയുന്നുണ്ട്. 2 ഭാര്യമാരുണ്ടായിരുന്നു. അപ്പം 2 ഭാര്യമാരെന്നുള്ള ഒരു ചിന്തകളൊക്കെ നമ്മൾ ലേറ്റർ ഡെവലപ്മെൻറ്റാണ്. കാരണം കർത്താവിനോട് വിവാഹമോചനത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, ഇറ്റ് വാസ് നോട്ട് ലൈക്ക് സോ ഇൻ ദ ബിഗിനിങ്. ആദ്യയിൽ അങ്ങനെ അല്ലായിരുന്നു. അപ്പം പക്ഷേ ലേറ്റർ ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ടാകുമ്പോൾ ചില സിസ്റ്റങ്ങളൊക്കെ ഇങ്ങനെ അംഗീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കൃത്യമായ നിലപാടുകളൊക്കെ നാം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മനുഷ്യന് എൽക്കാന 2 ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് പെനീന എന്നും മറ്റൊന്ന് ഹന്ന എന്നും പേരുള്ള ഭാര്യ. അപ്പം പെനീനയ്ക്ക് മക്കളുണ്ടായിരുന്നുവെന്നും ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു എന്നും കാണും. ഈ പെനീന ചെയ്തുകൊണ്ടിരുന്നൊരു ഭാഗം, ഈ ഭാഗത്തെക്കുറിച്ചൊക്കെ ധാരാളമായ സന്ദേശങ്ങൾ നാം കേട്ടിട്ടുള്ളതാണ്.
6-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ. അപ്പോൾ അതിൻ്റെ പിന്നിലും ദൈവത്തിനൊരു കരമുണ്ട്. അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. അവൾ യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെയും ആണ്ടുതോറും അവൾ അങ്ങനെ തന്നെ ചെയ്തു പോകുന്നതെന്ന് കാണുകയാണ്. അവളെ മുഷിപ്പിച്ചത് കൊണ്ട് അവൾ കരഞ്ഞ് പട്ടിണി കിടന്നു. അപ്പോൾ ഈ ഹന്ന കരഞ്ഞ് പട്ടിണി കിടക്കുകയാണ്. ഒരു പരിധിവരെ സഹോദരിമാരുടെ ഒരു പ്രതിരോധ ശക്തിയും അവരുടെ ഒരു വെൻറ്റിലേറ്റ് ചെയ്യാനുള്ള, അവരുടെ വിഷമങ്ങളെല്ലാം വെൻറ്റിലേറ്റ് ചെയ്യാനുള്ള അവരുടെ തനതായ ഒരു വഴി, ഒന്ന് കരയുകയാണ്, 2 പട്ടിണി കിടക്കുകയാണ്. ഇപ്പം എത്രത്തോളം പട്ടിണി കിടക്കുമെന്ന് അറിയത്തില്ല. പട്ടിണി കിടന്ന് പണ്ടൊക്കെ നിർബന്ധിച്ച് പേടിപ്പിക്കുമായിരുന്നു. ഇപ്പം വേണേ കഴിക്കാൻ പറയുന്നതുകൊണ്ട് പണ്ടത്തെ അമ്മമാരൊക്കെ തന്നെത്താൻ ഇടിക്കുമായിരുന്നു. തന്നെത്താൻ അടിക്കുമ്പം പിള്ളേരൊക്കെ കയ്യെ തൂങ്ങുമായിരുന്നു, അമ്മ ഇനി ഇടിക്കല്ലേ എന്ന്. അതൊരു ആയുധമായിരുന്നു. ഇപ്പം അങ്ങനെ ഇടിച്ചിട്ട് കാര്യമില്ല. കാരണം വേണേ ഇടിച്ചോളം പറഞ്ഞാൽ അവർ കയ്യും കെട്ടി നോക്കി നിൽക്കും. അപ്പം നമ്മുടെ ചങ്ക് പലങ്ങാമെന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും കരഞ്ഞ് പട്ടിണി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കരഞ്ഞ് പട്ടിണി കിടന്നപ്പോൾ എൽക്കാന അവളോട് ചോദിക്കുന്നുണ്ട്, അന്നെ നീ എന്തിനാ കരയുന്നത് ചോദിക്കുമ്പോൾ ഈ ഭർത്താവ് പറയുകയാണ്, ഞാൻ നിനക്ക് 10 പുത്രന്മാരെക്കാട്ടി, നീ എന്തിനാ മക്കളിൽ നിന്നോർത്ത് സങ്കടപ്പെടുക, ഞാൻ നിനക്ക് 10 പുത്രന്മാരെക്കാട്ടിലും നല്ല ഒരു ഭർത്താവല്ലേ. അതിൻ്റെ തൊട്ട് തലേ ഭാഗത്ത് രൂത്തിൽ പറയുന്നുണ്ട്, നവോമിക്ക് ആ കുഞ്ഞൊക്കെ കൊണ്ടാകുമ്പോൾ രൂത്തിനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്, അവൾ നിനക്ക് 7 പുത്രന്മാരെക്കാട്ടി നല്ല മരുമകളല്ലേ. അപ്പോൾ 10 പുത്രന്മാരെക്കാട്ടി നല്ല ഒരു ഭർത്താവ്. ആ ഭർത്താവിൻ്റെ ചരിത്രത്തിലൂടെയൊക്കെയാണ് ഈ ഒരു ഭാഗം വരിക. എന്തൊരു ഉന്നതനായ ഒരു മനുഷ്യന്. അപ്പം ആ മനുഷ്യന് ദൈവം ഇങ്ങനെ ഒരു ഭാര്യ. പക്ഷേ അവരന്നിട്ട് വീണ്ടും പ്രാർത്ഥനയ്ക്കായിട്ട് ആലയത്തിലേക്കൊക്കെ പോവുകയാണ്. യഹോവയാണ് ഈ മകളുടെ ഗർഭം, ഹന്നായിയുടെ ഗർഭം അടച്ചിരുന്നതെന്ന് കാണും. എന്തിനാണ് കർത്താവ് കുറച്ച് കാലത്തിനെ അടച്ചിട്ടതെന്ന് നമുക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതുകൊണ്ട് അവൾ ശമൂവേലിന് വേണ്ടി കുറച്ചുകൂടെ പ്രാർത്ഥിച്ചു കാണും. ശമൂവേൽ എന്ന കുഞ്ഞുണ്ടാകാൻ വേണ്ടി കുറേ കൂടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവോരിന്തം യഹോവയ്ക്ക് നിവേദിതനായിരുന്ന ഈ കുഞ്ഞിന് വേണ്ടി ഏറെ പ്രാർത്ഥിക്കും. 2 രീതിയിലാണ് മക്കളുണ്ടാകുക. ഒന്ന് ബർത്ത് ബൈ ചോയ്സാണ്. ഓളിയം കുറവാണോ? ഓക്കെ. ഒന്ന് ബർത്ത് ബൈ ചോയ്സാണ്, 2 ബർത്ത് ബൈ ചാൻസാണ്. ബർത്ത് ബൈ ചാൻസാണ്. മദ്യപിച്ച് മതോപരത്തിനായ വ്യക്തിക്കും മക്കളുണ്ടാകാം. ചിലർക്കൊക്കെ ഇഷ്ടമില്ലാത്ത സമയത്ത് മക്കളുണ്ടായെന്നൊക്കെ പറയുകയും അതിനെ കളയുകയൊക്കെ ചെയ്യുന്ന ഒരു സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അവരുടെ വിദേശ യാത്രയ്ക്കോ അവരുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾക്കോ കുഞ്ഞുങ്ങൾ തടസ്സമാണെങ്കിൽ അവരെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നമുക്ക് ദൈവം തരുന്ന മക്കളൊന്നും ബർത്ത് ബൈ ചാൻസ് അല്ല, ബർത്ത് ബൈ ചോയ്സ് ആയിരിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുക. ബർത്ത് ബൈ ചോയ്സാണ്. ദൈവം തരുന്ന ദാനങ്ങളാണ്. അത് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ച് മേടിക്കേണ്ട ഒന്നാണ് ബർത്ത് ബൈ ചോയ്സ്. എനിക്ക് ബർത്ത് ബൈ ചോയ്സിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ ഇന്നലെ അത് അവിചാരിതമായിട്ട് നമ്മുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പങ്കുവയ്ക്കേണ്ടി വന്നൊരു കാര്യമാണ്. എൻ്റെ ഇളയ മകന് ഇച്ചിരി ഗ്യാപ്പിലൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ ആ കുഞ്ഞുണ്ടാകാനൊരു സാഹചര്യമുണ്ട്. 2010 ജൂൺ മാസത്തിൽ ഞാൻ UK ഒരു മിനിസ്ട്രിക്ക് വേണ്ടി പോയി. അപ്പോൾ അവിടെ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് അവരെ ക്രമീകരിക്കപ്പെട്ട മീറ്റിങ്ങിലേക്ക് പോയപ്പോൾ ആദ്യമായിട്ടാണ് UK എന്ന് പോകുക. 2010 ഞാൻ UK ചെന്ന് ഇറങ്ങി ഒരു 2-3 ദിവസത്തിനകത്ത് എൻ്റെ അമ്മയ്ക്ക് ഇവിടെ വലിയൊരു പ്രയാസമുണ്ടായി. അമ്മ സീരിയസായി. അവരെന്നെയാണ് എന്നാൽ അത്രത്തോളം എന്നോടത് പറഞ്ഞില്ല. അപ്പോൾ അത് അമ്മ വെൻറ്റിലേറ്ററിൽ മാറ്റപ്പെട്ടു. അപ്പോൾ ഓൾമോസ്റ്റ് അമ്മ മരിച്ചു എന്നുള്ളൊക്കെ ഒരു നില വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ തിരിച്ചു പോരുകയാണ്. വെൻറ്റിലേറ്ററിലാണ് അമ്മ. അപ്പം ഞാൻ അന്നേരം തന്നെ ചെന്നു നിന്നു ഒറ്റയാഴ്ചക്കകത്ത് തിരിച്ചു പോരുകയും തിരിച്ചു വന്ന് ചെങ്ങന്നൂർ സെഞ്ചുറി ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അമ്മ വെൻറ്റിലേറ്ററിലാണ്. അമ്മയുടെ കൂടെ അകത്ത് കയറാനൊക്കത്തില്ല, എങ്കിലും അവിടെ തന്നെ നിന്നു. അങ്ങനെ അമ്മ റിക്കവറായി, പൂർണ്ണമായിട്ട് റിക്കവറായി. വെൻറ്റിലേറ്ററൊക്കെ മാറ്റി അമ്മയെ റൂമിൽ കൊണ്ടുവന്നു. ഓക്സിജൻ ഉണ്ടായിരുന്നു. ഓക്സിജൻ്റെ അളവൊക്കെ കുറച്ചിട്ട് അവിടെ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടിന് വേണ്ടി വളരെ കുറച്ച് ഒരു ഓക്സിജൻ ഇല്ലെങ്കിലുള്ള ഒരു കുറേ നാൾ കിടന്നുകൊണ്ട് സൈക്കോളജിക്കൽ സപ്പോർട്ടിന് വേണ്ടി ചെറിയ ഒരു ഓക്സിജൻ ലെവൽ മാത്രം ഓക്സിജൻ കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുക. അതും ഇതൊക്കെ മാറ്റി തുടങ്ങി. മാറ്റിയൊക്കെ ഒരു ദിവസം അപ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. അമ്മ റിക്കവറാകുകയാണ്. അമ്മ റിക്കവറാകുകയാണെന്നുള്ള വലിയൊരു സന്തോഷം. അപ്പോൾ അമ്മ ഒരു സന്ധ്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നോർമലായി വരികയാണ്. നമ്മുടെ പ്രതീക്ഷകളെല്ലാം വർദ്ധിച്ചു. ഡോക്ടർമാർക്ക് ഭയങ്കര അത്ഭുതമായി. അമ്മ റിക്കവറാകുകയാണ്. അപ്പം കുറേ
വർത്താനമൊക്കെ പതുക്കെ പറയുന്നുണ്ട്. ഞാൻ അടുത്തുണ്ട്. അമ്മ എന്നോട് പറഞ്ഞു എൻ്റെ ഭാര്യയെ കാണണമെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയെ അടുത്ത് വരണമെന്ന് പറഞ്ഞു. അവളെ വിളിപ്പിച്ചു. അപ്പോൾ അമ്മ അവളെ ആ കിടപ്പിൽ കിടന്നുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയെ ഇങ്ങനെ അടുത്ത് വിളിച്ചിട്ട് അവിടെ വയറിലോട്ട് കൈവച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനാവാചകം ഇതായിരുന്നു: കർത്താവേ, ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് വരാൻ സമയമായി, ഇനിയും അധികം സമയം എനിക്കില്ല, ഞാൻ അങ്ങയുടെ അടുക്ക വരികയാണ്. അപ്പോൾ ഞാൻ പോരുമ്പോൾ പെട്ടെന്ന് അങ്ങ് വരുമ്പോൾ അപ്പയ്ക്കത് വിഷമമാകും, പെട്ടെന്ന് എൻ്റെ മാറ്റം. അത് അങ്ങയ്ക്കറിയാമല്ലോ. വിഷമം മാറ്റാൻ വേണ്ടി ഇവിടെ വയറ്റിൽ കൊടുത്തിരിക്കുന്ന കുഞ്ഞിനായി സ്തോത്രം. ഈ കുഞ്ഞ് രാങ്കുഞ്ഞാണല്ലോ, ഇവനെ കാണാൻ ഞാനിവിടെ ഇല്ല, എങ്കിലും ഇവൻ്റെ കളിയും ചിരിയൊക്കെ അപ്പയെ ആശ്വസിപ്പിക്കട്ടെ. കർത്താവെ നന്ദി എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ മരിച്ചു. ഞങ്ങൾ ചെന്ന് ചെക്കപ്പ് ചെയ്യുമ്പം അവിടെ വയറ്റിൽ കുഞ്ഞുണ്ട്. അങ്ങനെ ഒരനുഭവം. ബർത്ത് ബൈ ചോയ്സാണ്. നാളെ ഞാൻ അങ്ങയുടെ അടുക്ക് വരുമ്പോൾ അപ്പയുടെ ദുഃഖം മാറ്റാൻ ഇവനെ തന്ന ദൈവത്തിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് വയറെ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ മരിക്കുകയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ബുദ്ധിക്കൊക്കെ അപ്പുറത്താണ് ഓരോ കാര്യങ്ങളും ദൈവം ചെയ്യുക. അപ്പോൾ അവിടെയാണ് നമ്മൾ ബർത്ത് ബൈ ചോയ്സ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഈ ശമൂവേൽ ബാലനെ ദൈവം കൊടുത്തു. എന്നാലും എനിക്ക് തോന്നി അങ്ങനെ കൊടുക്കണമായിരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പെടുത്തണമായിരുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ചില കാര്യങ്ങളൊക്കെ ദൈവം അനുവദിക്കുന്നത് ശമൂവേൽ എന്ന വലിയ മനുഷ്യനെ പ്രദാനം ചെയ്യുവാൻ. നമ്മൾ വായിക്കുന്നുണ്ട്, ദാൻ മുതൽ ബേർശേബ വരെ, ഒരു രാജ്യത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വിശ്വസ്ത പ്രവാചകനായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി ദൈവം എഴുന്നേൽപ്പിക്കേണ്ട ആ മകനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി, ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി ഈ അമ്മ എന്ന നിലം ഒത്തിരി ഒരുക്കപ്പെടേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ നമ്മൾ ഓർക്കുക, ചിലപ്പോൾ ആർക്കുമില്ലാത്ത സങ്കടങ്ങൾ, ചിലപ്പോൾ ആർക്കുമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിൽ ആർക്കുമില്ലാത്തൊരനുഗ്രഹം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അന്ന വല്ലാതെ കഷ്ടപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാണ് അത്രയും ബുദ്ധിമുട്ടിയത്? ഇത്രയും വലിയ ഒരു മകനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ടൊക്കെ തന്നെയാണ് നാം പാടുന്നൊരു പാട്ടുണ്ട്, ഇന്നുള്ള ശോധന നൽകുന്ന വേദന വിഷമമുള്ളതെങ്കിലും വിലയുണ്ടതിന് പൊന്നിലും. അത് വിഷമമുള്ളതാണ്, എന്നാൽ അതിന് പൊന്നിനെക്കാട്ടിലും വിലയുണ്ട്. അന്ന വല്ലാതെ മുറിയുകയാണ്, അന്ന വല്ലാതെ കഷ്ടപ്പെടുകയാണ്, അന്ന വല്ലാതെ വേദനപ്പെടുകയാണ്. എന്തിനാണ് ഹന്ന ഇത്രയും വേദന സഹിച്ചാലേ ഇത്രയും പൊന്നു പോലെയുള്ള ഒരു മകനെ ലോകത്തിന് വേണ്ടി കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. കർത്താവിൻ്റെ ദാസൻ സാവു പാഷനോട് പറഞ്ഞു, പാസ്റ്ററെ ആ പാട്ടൊന്ന് പാടിയാൽ നല്ലതായിരിക്കും. ഇന്നുള്ള ശോധന നൽകുന്ന വേദന വിഷമമുള്ളതെങ്കിലും വിലയുണ്ടതിന് പൊന്നിലും. അതുകൊണ്ട് അനാദിനാഥൻ യേശു, നമുക്ക് ആ പാട്ട് ഒന്ന് ചേർന്ന് പാടാം. ഇന്നുള്ള ശോധന നൽകുന്ന വേദന വിഷമമുള്ളതെങ്കിലും വിലയുണ്ടതിന് പൊന്നിലും. നമുക്ക് ചേർന്ന് പാടുമ്പോൾ, പ്രിയ ജോൺ സമ്പദർ അത് നമുക്ക് വേണ്ടി പാടുമ്പോൾ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലൊന്ന് ഹൃദയങ്ങളെ പകർന്നുകൊണ്ട് പ്രാർത്ഥനയോടെ ആ ഗാനം ചേർന്ന് പാടാം. കരങ്ങൾ ഉയർത്തി എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ചുകൊണ്ട്, എന്തിനാപ്പ ഇത്രയും വേദന, എന്തിനാപ്പ ഇത്രയും നൊമ്പരം, എന്തിനാപ്പ ഇത്രയും തകർച്ചകൾ? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം നന്മയ്ക്കാണ്. അത് ഇന്നെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലെങ്കിലും നാളെ നിത്യതയിൽ പുലരുമ്പോൾ ദൈവം ചെയ്തതെല്ലാം നന്മയ്ക്കും തെളിയുമ്പോൾ വല്ലാതെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളെ ഞാൻ കണ്ടു. ഒരു പക്ഷേ ലോകത്തിന് ദൈവത്തിന് പ്രത്യേക പ്രയോജനമൊന്നുമില്ലാത്തവർക്കൊന്നും ഇതൊന്നും ഉണ്ടാകണമെന്നുമില്ല. എന്നാൽ ഒരുക്കപ്പെടേണ്ടതില്ല നിലകളെ തമ്പുരാൻ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടേയിരിക്കും. ആ ഒരുക്കങ്ങൾക്കായി എല്ലാ കരങ്ങളും ഉയർത്തി ഒരു നിമിഷം ദൈവത്തിന് എല്ലാ കരങ്ങളും ഉയർന്നിരിക്കട്ടെ. എന്തൊക്കെയോ ചോദ്യങ്ങൾക്കെല്ലാം കർത്താവ് ഈ നിമിഷം ഉത്തരം തരും. ഒരു നിമിഷം ജോൺ സമ്പദറെ, എല്ലാ ചോദ്യങ്ങൾക്കും കർത്താവ് ഉത്തരം തരും. എന്തിനാപ്പ എന്നെ മാത്രം ഇങ്ങനെ, എന്തിനാപ്പ എനിക്ക് മാത്രം ഇങ്ങനെ? എന്നുള്ള ശോധനകൾ നൽകുന്ന വേദനകൾ അത് വിഷമമാ, പക്ഷേ അതിന് ഭയങ്കര വിലയാ. പൊന്നുപോലെ പുറത്തു കൊണ്ടുവരേണ്ട ചിലത് നമ്മൾ വഹിച്ചുകൊണ്ടാണ് നടക്കേണ്ടത്. വിലയുള്ളത് ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ തമ്പുരാൻ അനുവദിക്കുന്ന എല്ലാ സഹനങ്ങൾക്കായും ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തുകൊണ്ട് ഒരു നിമിഷം എല്ലാ കരങ്ങളും ഉയർന്നിരിക്കട്ടെ. വിലയുള്ള ചിലതിനെ ഇനിയും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ദൈവം അനുവദിക്കുന്ന എല്ലാ വേദനകൾക്കായും കരങ്ങൾ ഉയർന്നിരിക്കട്ടെ. ദൈവത്തിന് നന്ദി പറഞ്ഞു. ശോധന നൽകുന്ന വേദന
വിശ്വസിച്ചാശ്രയിച്ചാനന്ദിക്കും ഞാൻ സദാ. വിശ്വസിച്ചാശ്രയിച്ചാനന്ദിക്കും ഞാൻ സദാ. അനാദിനാഥനേശുവൻ ധനം അന്യനാ ഭൂവിലെന്നൽ. ധന്യനാ ഞാൻ ക്രിസ്തുവിൽ സദാ. അന്യനാ ഭൂവിലെന്നൽ. ധന്യനാ ഞാൻ ക്രിസ്തുവിൽ സദാ. ഇന്നുള്ള ശോധന നൽകുന്ന വേദന. ഇന്നുള്ള ശോധന നൽകുന്ന വേദന. വിഷമമുള്ളതെങ്കിലും വിലയുണ്ടതിനു പൊന്നിലും. വിഷമമുള്ളതെങ്കിലും വിലയുണ്ടതിനു പൊന്നിലും. വിശ്വസിച്ചാശ്രയിച്ചാനന്ദിക്കും ഞാൻ സദാ. വിശ്വസിച്ചാശ്രയിച്ചാനന്ദിക്കും ഞാൻ സദാ. അനാദിനാഥനേശുയൻ ധനം അന്യനാ ഭൂവിലെന്നൽ. ധന്യനാ ഞാൻ ക്രിസ്തുവിൽ സദാ. അന്യനാ ഭൂവിലെന്നൽ. ധന്യനാ ഞാൻ ക്രിസ്തുവിൽ സദാ. അപ്പോൾ ആ നിലത്തെ ഇങ്ങനെ ഒരുക്കുകയാണ്. ആ നിലത്തെ ദൈവം ഒരുക്കുന്നത് ഭയങ്കര പ്രയോജനമുള്ള ഒന്നിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്. അങ്ങനെ ഹന്ന ദൈവസന്നിധിയിലേക്ക് വരികയും ദൈവം അവളെ കടാക്ഷിക്കുകയും ആ കുഞ്ഞിനെ ദൈവം ദാനമായിട്ട് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് നിവേദിക്കുക. 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ കാണുന്നു, പിന്നെ എൽക്കാന രാമയിൽ തൻ്റെ വീട്ടിലേക്ക് പോയി. ബാലൻ പുരോഹിതനായ ഏലിയുടെ മുമ്പിൽ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു വരികയാണ്. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് എലി പുരോഹിതൻ്റെ അടുക്കലാക്കി വെക്കുക. ആ കുഞ്ഞ് യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു വരികയാണ്. അങ്ങനെ കാലം മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ 1 ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഏലി വൃദ്ധനാകുകയാണ്. ആകുമ്പോൾ അവൻ്റെ മക്കൾ എല്ലാ ഇസ്രായേലിനോടും ചെയ്യുന്നതും സമാഗമന കൂടാരത്തിൻ്റെ വാതിക്കൽ ഉള്ള സഹോദരിമാരോടുകൂടെ മോശപ്പെട്ടതായ പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുന്നതും അവൻ കേൾക്കുകയാണ്. കേൾക്കാനായിട്ടുള്ളൊരു കാരണം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പം കാണുന്നുണ്ട്. 2-ാം വാക്യത്തിൽ, ആ കാലത്ത് ഒരിക്കൽ ഏലി തൻ്റെ സ്ഥലത്ത് കിടന്നുറങ്ങി. കാണുവാൻ വഹിയാതെ വണ്ണം അവൻ്റെ കണ്ണ് മങ്ങിത്തുടങ്ങിയിരുന്നു. ശമൂവേൽ ദൈവത്തിൻ്റെ പെട്ടകം ഇരിക്കുന്ന യഹോവയുടെ മന്ദിരത്തിൽ ദൈവത്തിൻ്റെ വിളക്ക് കിടന്നതിന് മുമ്പ് ചെന്ന് കിടന്നു. ഈ ഒരു ദൂത് കർത്താവിനെ ഏൽപ്പിച്ചൊരു ദൂതാണ്. ഏലിയുടെ കണ്ണ് മങ്ങിപ്പോവുകയാണ്. ഏലിയുടെ കണ്ണ് മങ്ങിയെന്ന് പറയുമ്പോൾ കാഴ്ചകളൊന്നും കാണാൻ കഴിയാതെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ മോശപ്പെട്ട കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ അത് കാണാനായിട്ട് ഈ പുരോഹിതന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഹൊഫ്നിയും ഫിനെഹാസും മ്ലേച്ഛ പ്രവർത്തിക്കുക മാത്രമല്ല, ആ യാഗപീഠത്തിൽ കൊണ്ടിരുന്ന ഇറച്ചിയൊക്കെ വേകുന്നതിന് മുമ്പ് മുപ്പല്ലി കൊണ്ട് കുത്തിയെടുക്കുകയാണ്. പച്ചമാംസം ഞങ്ങൾക്ക് തരാമോ? കാരണം അവിടെ ഇഷ്ടത്തിലൊക്കെ അത് പാകം ചെയ്യണം. അതല്ലെങ്കിൽ ദേവാലയ വിധിപ്രകാരമാണ് അത് വേഗപ്പെടേണ്ടത്. പക്ഷേ അവർക്ക് അവരുടെ എരിവും പുളിയും ഒക്കെ ഇതിനകത്ത് ചേർക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് ആ നിരകളിലൊക്കെ അത് കിട്ടുവാൻ വേണ്ടി ബലാൽക്കാരനെ അത് എടുത്തുകൊണ്ട് പോവുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഏലിക്ക് ഇത് കാണാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ അങ്ങനെ കാണാൻ കഴിയാതിരിക്കുന്ന ഏലി ഒരു 2 സാധ്യതകൾ അവിടെ കാണുകയാണ്. ഒന്നാമത്തെ സാധ്യത, ആ പുരോഹിതൻ്റെ കണ്ണ് മങ്ങിപ്പോവുകയാണ്, കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മക്കളുടെ പല കാര്യങ്ങളും അറിയാതെ പോകുന്നു. ഇന്ന് കോവിഡിൻ്റെയൊക്കെ ഒരു കാലഘട്ടം, നമ്മുടെ ചർച്ചകളൊക്കെ അടയപ്പെടുകയാണ്. ഉള്ളിടത്തും ലിമിറ്റഡ് നമ്പേഴ്സൊക്കെയാണ് വരിക. പക്ഷേ ഇവിടെ ദൈവം എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാഴ്ചകളുള്ള പുരോഹിത വൃന്ദം എഴുന്നേൽക്കേണ്ടത് ആവശ്യമാണ്. കാഴ്ചകൾ കാണാനായിട്ട് കഴിയണം. എന്ത് കാഴ്ചകൾ? ആരും പറഞ്ഞറിയുന്നതിന് മുമ്പ് നമ്മുടെ ഒരു തലമുറയുടെ എല്ലാ വിവരങ്ങളും ആത്മാവിൽ അറിയുവാനായിട്ടുള്ള ഒരു ദൈവകൃപയ്ക്ക് വേണ്ടി നമുക്ക് കാഴ്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. ചർച്ചകളൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ ഞാൻ ലോകമെമ്പാടുമുള്ള പല സൂമുകളിൽ ദൈവം കൃപ ചെയ്ത് പോകുവാൻ ദൈവം എനിക്കിടയാക്കി തീർത്തു. ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും വലിയൊരു കാര്യം, കൊച്ചു മക്കളൊക്കെ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ അപ്പൻ്റെ അമ്മയുടെ കൂടെയൊക്കെ ഇരിക്കും. അതൊരു 10, 12, 13 വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. അവരിങ്ങനെ പഞ്ചപുച്ഛ വിടക്കി അപ്പൻ്റെ അമ്മയുടെ അടുക്കലൊക്കെ വന്ന് ഇരിക്കുന്ന കാണും. പക്ഷെ കാണാതെ പോയ
വളരെ റെയറായിട്ട് വിരലിലെണ്ണം മാത്രമേ ഒരു കാഴ്ച കണ്ടുള്ളൂ. 18, 19, 20 ആ പ്രായത്തിലുള്ള മക്കൾ വീഡിയോ ഓണാക്കി സൂമിലിരിക്കുന്നത് വളരെ റെയറായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ പരതിയിട്ടുണ്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷേ ഇറ്റ് വാസ് വെരി റെയർ. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള അങ്ങനെയുള്ളവരെ കൃത്യമായി വിരലിലെണ്ണാനേ കണ്ടുള്ളൂ. അങ്ങനെ ഇരുന്നവരെക്കുറിച്ച് ദൈവാത്മാവ് ചില കാര്യങ്ങൾ എന്നെ അറിയിക്കുകയും ചെയ്യുവാൻ ദൈവം ഇടയാക്കി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, അങ്ങനെ ഒരു തലമുറ എവിടെയോ മാറിപ്പോകുന്ന ഒരു സമയത്ത് ഇനി ഒരു 10 വർഷം കഴിഞ്ഞാൽ കർത്താവെ എന്തായി തീരുമെന്ന് ഇന്ന് ആത്മാവിൽ അറിയാൻ കഴിയുന്ന കാഴ്ചയുള്ള പുരോഹിതന്മാർ എഴുന്നേൽക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പുരോഹിതന്മാർക്കെല്ലാം കാഴ്ചകൾ ഉണ്ടാകട്ടെ. ഓരോ അപ്പനും ഒരു വീടിൻ്റെ പുരോഹിതനാണ്. അവർക്കതിനുള്ള കാഴ്ച ഉണ്ടാകട്ടെ. ഓരോ ലോക്കൽ സഭയുടെയും ശുശ്രൂഷകർക്ക് അതിനെപ്പറ്റിയുള്ള കാഴ്ച ഉണ്ടാകട്ടെ. ആത്മാർത്ഥമായിട്ട് പറഞ്ഞ് ഞാനൊക്കെ ഈ ശുശ്രൂഷയിലൊക്കെ ഇന്ന് നിൽക്കുമ്പോൾ അത് ഇവിടെ ഇരിക്കുന്ന പലർക്കും മനസ്സിലാകും. ഒരു പരിധി വരെ ഇങ്ങനെ നിൽക്കാൻ കാരണം കാഴ്ചയുള്ള പ്രവാചകരുണ്ടായിരുന്നതുകൊണ്ടാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, പ്രവാചകരൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്ക് പേടിയാണ് ഉപവാസ പ്രാർത്ഥനയ്ക്ക്. അവർക്കെല്ലാം വെളിപ്പെടും. ആത്മാർത്ഥമായി പ്രവചനം പോയിരിക്കണം എന്നൊക്കെ പറയുന്നതിന് മുമ്പ്, ഇപ്പോൾ അവസാനം കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നൊരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്. സ്പെഷ്യൽ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഇവർ കണ്ടാൽ വിളിച്ച് പറയും. അവർക്ക് പരിജ്ഞാനമൊന്നുമില്ല, കാരണം അവർക്ക് കാഴ്ചകളേ ഉള്ളൂ. അപ്പനാലായിരിക്കുന്ന അമ്മ ഇരിക്കാമെന്നും പറച്ച് പറയും. അപ്പം ഞാൻ അപ്പുറത്ത് പോയിട്ട് മുട്ടുകുത്തി കരഞ്ഞിട്ടുണ്ട്, തമ്പുരാനെ വെളിപ്പെടുത്തല്ലേ, തമ്പുരാനെ വെളിപ്പെടുത്തല്ലേ, എല്ലാം ഏറ്റു പറഞ്ഞു. അപ്പോൾ ആരോ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏറ്റു പറഞ്ഞാൽ പിന്നെ അത് വെളിപ്പെടത്തില്ലെന്ന്. അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ ഏറ്റു പറയപ്പെട്ട പാപം ആർക്കും വെളിപ്പെടത്തില്ലെന്നുള്ള ബോധ്യത്തിൽ കർത്താവേ വെളിപ്പെടില്ല, കർത്താവേ എന്തോ വെള്ളം ചെയ്തേക്കാം വെളിപ്പെടുന്നൊക്കെ പ്രാർത്ഥിച്ച് കരഞ്ഞു കൂവിപ്പോയി പ്രവാചകൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ കാഴ്ചകളുള്ളവരുണ്ടായിരുന്നു. പക്ഷേ ഇന്നെൻ്റെ ലോകത്തിൻ്റെ പ്രശ്നം കാഴ്ചകളുള്ളവർ കുറഞ്ഞു പോയി. നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവെ, കാഴ്ചകളുള്ള ദൈവദാസന്മാരായി, കാഴ്ചകളുള്ള പിതാക്കന്മാരായി ഞങ്ങൾക്ക് നല്ല കരങ്ങൾ ഉയർത്തി. ഓൺലൈനിലൊക്കെ കാണുന്നവരുണ്ടല്ലോ, എളിദാസൻ നിങ്ങളോടും പറയട്ടെ, കാഴ്ചകളുള്ള അപ്പനായി, കാഴ്ചകളുള്ള പുരോഹിതനായി മാറുവാൻ ഞങ്ങൾക്കിട വരണമേ. ഞങ്ങളുടെ ലോക്കൽ സഭയിലുള്ള ഓരോ മക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങളെ അറിയിക്കണേ കർത്താവേ. ഞങ്ങളെ അറിയിക്കാതെ ഒന്നും സംഭവിക്കത്തില്ലെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വിചാരണയിലുള്ള ആളുകളെക്കുറിച്ചുള്ള കാഴ്ചകൾ ഞങ്ങൾക്ക് തരണമേ എന്ന് എത്ര പേർ ആത്മാർത്ഥമായി ദൈവത്തോട് ഈ നിമിഷം പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ എന്നുള്ള കൃപ തരണമേ, ഞങ്ങൾക്ക് കാഴ്ച തരണം, ഞങ്ങൾക്ക് ദർശനങ്ങളെ തരണം. ആരും പറഞ്ഞു കേൾക്കണ്ട, ഞങ്ങൾക്ക് അതിനു മുമ്പ് അറിയാനുള്ള കാഴ്ചകൾ. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നമുക്കൊരു നിമിഷം ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ, ഓൺലൈൻ മാധ്യമത്തിലൂടെ കാണുന്നവരെ, നിങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുക. കർത്താവേ ഞങ്ങളുടെ കണ്ണ് തുറക്കണേ, ഞങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കണേ. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെല്ലാവരും ശബ്ദം ഉയർത്തി, കരങ്ങൾ ഉയർത്തി ചില നിമിഷങ്ങളൊന്ന് പ്രാർത്ഥിച്ചാട്ടെ, കാഴ്ചകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. വളരെ ഗൗരവമായിട്ട് പറയട്ടെ, പ്രത്യേകിച്ച് എല്ലാ കർത്തദാസന്മാരും. എനിക്കും അങ്ങനെ ഒരു കാഴ്ചകളൊന്നും ഇല്ല പ്രിയരെ, പക്ഷെ ഞാൻ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ചില കാര്യങ്ങൾ മുന്നമേ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെല്ലാം ഒഴിവാകാമായിരുന്നു. അങ്ങനെ കാഴ്ചകൾ കിട്ടണേ കർത്താവേ. ശബന ഹതന റിഗന രഘന ഹത്തന, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് കാഴ്ചകളുള്ള പുരോഹിതരായി മാറണമേ. അതിനുവേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കർത്താവേ, ആ ഒരു ദർശനത്തിൻ്റെ കർത്താവേ, ആ വരം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. ഒരു തലമുറ അതിജീവിച്ച് പോകുന്നത് ഇങ്ങനെ കാഴ്ചകളുള്ള ദൈവദാസന്മാരുണ്ടായിരുന്നത് കൊണ്ടാണല്ലോ കർത്താവേ. എന്നാൽ അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി കാണുവാൻ ഞങ്ങളുടെ അകദൃഷ്ടികളെ തുറക്കണേ കർത്താവേ, ഞങ്ങളുടെ അകക്കണ്ണുകളെ തുറക്കണേ കർത്താവേ. ഞങ്ങളതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കാഴ്ചകളുള്ള പുരോഹിത വൃന്ദം എഴുന്നേക്കട്ടെ, കാഴ്ചകളുള്ള ദൈവദാസന്മാർ എഴുന്നേക്കട്ടെ, കാഴ്ചകളുള്ള അപ്പന്മാർ അമ്മമാർ എഴുന്നേക്കട്ടെ. നമുക്ക് ദൈവത്തോട് അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എവിടെയോ ഒരു പാപത്തിൻ്റെ വഴികേടുകളിലേക്കൊക്കെ ചെറുപ്പകാലത്തൊക്കെ വഴിമാറിപ്പോയപ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, അമ്മ അത് ദർശനം കണ്ടതുകൊണ്ടാണ് വിളിച്ചിരുത്തി വിശുദ്ധീകരിച്ച് പ്രാർത്ഥിച്ച് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്. അത് പക്ഷേ അല്ലായിരുന്നെങ്കിൽ ഈ വഴികളിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു. ദൈവമേ, കാഴ്ചകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് നിലനിൽക്കാൻ കഴിയുന്നത്. നമ്മളെല്ലാം ദൈവത്തോട് പ്രാർത്ഥിക്കുക, എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കുക, കാഴ്ചകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ഏലി എന്ന വൃദ്ധനായ മഹാനായ മനുഷ്യന് കാഴ്ചയില്ലാതെ പോയി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ പിന്നെ കാണുന്നുണ്ട്. അവരുടെ മക്കൾ ചെയ്യുന്നത് പലതും കേൾക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്നാൽ അവിടെ കാണുന്നു, ശമൂവേൽ എന്ന കുഞ്ഞെന്ത് ചെയ്തു? ശമൂവേൽ എന്ന കുഞ്ഞ് വിളക്കണയുന്നതിന് മുമ്പ് പോയി കിടന്നു എന്ന് കാണുകയാണ്. ഇതെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. വളരെ ചെറുപ്പമാണ് ഈ കുഞ്ഞ്.
പക്ഷേ ഈ കുഞ്ഞ് ദേവാലയത്തിൽ പോയി കിടക്കുകയാണ്. എന്ത്? വിളക്കണയുന്നതിന് മുമ്പ്. കാരണം പുറപ്പാട് പുസ്തകം 27-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നുണ്ട്, ദൈവം കൊടുത്ത നിഷ്കർഷകളുടെ ഭാഗമായിട്ട് വളരെ കൃത്യമായ ഒരു ചിത്രം ദൈവം അവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. 27-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള വാക്യങ്ങൾ, പുറപ്പാട് പുസ്തകം 27-20 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നു, വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ വിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ അവരോട് കൽപ്പിക്കുക. സമാധാന കൂടാരത്തിൽ സാക്ഷ്യത്തിന് മുമ്പുള്ള തിരശ്ശീലയ്ക്ക് പുറത്ത് അഹരോനും അവൻ്റെ പുത്രന്മാരും അതിനെ വൈകുന്നേരം മുതൽ പ്രഭാതം വരെ യഹോവയുടെ മുമ്പാകെ കത്തുവാൻ തക്കവണ്ണം വെക്കണം. ഇത് ഇസ്രായേൽ മക്കൾക്ക് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ഒരു ചട്ടമായിരിക്കണം. ഈ വിളക്ക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ചട്ടമാണ്. പക്ഷേ ഈ മക്കൾക്ക്, ഏലിയുടെ മക്കളാണത് കത്തിക്കേണ്ടത്. കത്തിക്കാനായിട്ട് താല്പര്യമില്ലായിരിക്കണം. കാരണം അവർക്ക് ഇരുട്ടാണ് വേണ്ടത്. പാപത്തിനൊക്കെ വെളിച്ചം പാടില്ലല്ലോ, പാപത്തിന് എപ്പോഴും ഇരുട്ട് വേണം. അവർക്ക് വിളക്ക് കെടണം. പക്ഷേ അവർക്ക് വിളക്ക് കെടാൻ ആഗ്രഹിക്കുമ്പോഴും ഒരു കൊച്ചു കുഞ്ഞ് ഒരു കൗണ്ടർ കൾച്ചറായിട്ട് എഴുന്നേറ്റു ദേവാലയത്തിൽ പോയി കിടക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഈ ശമൂവേൽ ബാലൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട്. എന്തിനാണ്? എണ്ണയിൽ ആ തിരിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി. എന്തിനാണ് ഇങ്ങനെ എഴുന്നേൽക്കുക? ദേവാലയത്തിലെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മളെല്ലാവരും പറയാറുണ്ട്, എല്ലാവരും പോയേ, എല്ലാം നഷ്ടപ്പെട്ടു പോയേ, ഒരു തലമുറ പോയേ. ഇല്ല, എല്ലാത്തിനിടയ്ക്കും ദൈവത്തിനൊരു ശേഷിപ്പുണ്ട്. എല്ലാവരും പോയെന്ന് പറയുമ്പോഴും വിളക്ക് കത്തിക്കുന്ന കുറേ കൊച്ചുമക്കൾ ദൈവം അവിടെ ഇവിടെയായിട്ട് എഴുന്നേൽപ്പിക്കും. വിളക്ക് കത്തിക്കുന്ന നഷ്ടങ്ങളുടെ കഥകളും നെഗറ്റീവ് എനർജിയും പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയല്ല ദൈവം എന്നെ അയച്ചിരിക്കുക. ഞാൻ നെഗറ്റീവിൻ്റെ ആളെ അല്ല. എല്ലാവരും പോയെന്ന് പറയാൻ വേണ്ടി നിൽക്കുകയല്ല. എല്ലാവരും പോകുമ്പോഴും അതിനിടയ്ക്കും ദൈവം ഒരു ശേഷിപ്പിനെ എഴുന്നേൽപ്പിക്കുമെന്ന് പറയാൻ വേണ്ടിയാണ്. എന്തിന്? വിളക്ക് കത്തിക്കാൻ വേണ്ടി. ഈ കാഴ്ചകൾ എളിയദാസൻ അവിടെ ഇവിടെയായിട്ടൊക്കെ കാണുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നു എല്ലാ പ്രാദേശിക സഭകളിലും ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന കുറേ കൊച്ചുമക്കൾ എഴുന്നേറ്റാൽ നമ്മുടെ സഭകൾ ഉണരും. നമുക്ക് ശേഷം വെള്ളപ്പൊക്കം എന്നുള്ളതല്ല, നാം മരിച്ചു പോയാലും ഈ വിളക്കിങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കണം. തലമുറ കൈമാറി അണയാതെ സൂക്ഷിക്കേണ്ട വിളക്ക് അടുത്ത തലമുറയിൽ കത്തിക്കുവാൻ ഈ പ്രാർത്ഥനയിൽ ദൈവം കുറേ കൊച്ചുമക്കളെ എഴുന്നേൽപ്പിക്കട്ടെ. അത് നമ്മുടെ വീട്ടിൽ നിന്നാകട്ടെ. അങ്ങനെ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ വളരെ അഭിമാനത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഓൺലൈൻ മീഡിയയിലൊക്കെ വരുമ്പോൾ അത് പങ്കുവെച്ചിട്ടുമുണ്ട്. ആ ബോധ്യത്തിൽ തന്നെയാണ് പറയുക. പക്ഷേ എല്ലാവരും ഇത് കേൾക്കണമെന്നില്ല, കേട്ടാലും ഓർക്കണമെന്നും ഇല്ല. എങ്കിലും എൻ്റെ സഭയിൽ 10-17 വയസ്സിൽ തന്നെ ജോലി കിട്ടിയ ഒരു കൊച്ചൻ, റാന്നി ലെവലിൽ പ്രബലപ്പെട്ട ഒരു കുടുംബത്തിലെ മകനാണ്. 10-17 വയസ്സിൽ ആ കുഞ്ഞ് 18 തികയുന്നതിന് മുമ്പ് അവന് ജോലി കിട്ടി. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ജോലി കിട്ടി. പക്ഷേ ആ ശമ്പളം മേടിക്കുമ്പോഴും എല്ലാ അവധിക്ക് വീട്ടിൽ വരുമ്പോഴും മിക്കപ്പോഴും ഒക്കെ അവന് പ്രത്യേക അമ്മ തന്നെ ഉള്ളത് കൊണ്ട് വരും. കുറേ നാൾ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്നു. വരുമ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ രാത്രി പല സമയത്തൊക്കെയാണ് വരിക. വരുമ്പോഴെല്ലാം 1 മണി 2 മണിക്കൊക്കെ വരുമ്പോഴും ഈ കുഞ്ഞിൻ്റെ ബൈക്കോ കാറോ ഹോളിൻ്റെ മുറ്റത്ത് കാണും. എവിടെ ആയിരിക്കും? ചെന്ന് നോക്കുമ്പം കാണാം എല്ലാ ഹോളും ലൈറ്റും അടച്ചിട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ മുട്ടുകുത്തി കൊച്ചൻ നിൽക്കുന്നത്. ഇന്ന് ദൈവം അനുഗ്രഹിച്ചു. എല്ലാവരും ഉറങ്ങുമ്പോഴും വിളക്ക് കത്തിക്കാൻ ദൈവം ആരെയെങ്കിലുമൊക്കെ എഴുന്നേൽപ്പിക്കും. എല്ലാവരും ഉറങ്ങുമ്പോഴും വിളക്ക് കത്തിക്കാൻ ദൈവം ആരെയെങ്കിലും എഴുന്നേൽപ്പിക്കും. ഞാൻ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഇന്ന് ലോകം കാണുന്ന എല്ലാ കുടുംബങ്ങളും കാണുന്ന ഒരു കാഴ്ചയുണ്ട്. രാത്രി ഏറെ വൈകുവോളം മക്കൾ പലരും ഉറങ്ങാറില്ല. അത് ഇന്നത്തെ ഒരു ദുരന്തമാണ്. എല്ലാ വീടിൻ്റെയും ഒരു പ്രശ്നമാണ്. ഒരാളുടെ അല്ല, ആഗോള പ്രതിഭാസം. അമേരിക്കയിലെ സമയത്ത് അവിടെ രാത്രി, ഇന്ത്യൻ സമയത്ത് അവിടെ രാത്രി. 1 മണിക്കും 2 മണിക്കൊക്കെ മക്കളെ ഉറങ്ങണമെന്ന് പറയുമ്പോഴും ചെന്ന് നോക്കുമ്പോൾ പേടിച്ചാൽ നോക്കുക. കാരണം അതവർക്ക് ഇഷ്ടമില്ല. എന്നാലും നോക്കുമ്പം കാണാം ഫോണിലൊക്കെ ഇരിക്കുകയാണ്. ആരോടോ സല്ലപിച്ചുകൊണ്ട് ആരോടോ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന 1000 കുഞ്ഞുമക്കൾ. പക്ഷെ ഞാൻ കാണുന്നു ഈ കാഴ്ചയ്ക്കപ്പുറത്ത് രാത്രി നമ്മൾ എഴുന്നേൽക്കുമ്പം ചെന്ന് നോക്കുമ്പോൾ നമ്മൾ കാണും മുട്ടുകുത്തി വേദപുസ്തകം കട്ടിലെ വെച്ചിട്ട് കരങ്ങളെ മലർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കുറേ കുഞ്ഞുങ്ങളെ കാണും. അതെൻ്റെ വീട്ടിൽ നടക്കുമെന്നുള്ള പ്രത്യാശയോടെ എത്ര അമ്മമാരിന്ന് രാത്രി പ്രാർത്ഥിക്കും എന്നൊരു ഈ വിഷയം കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലും കാണും ഇങ്ങനെ ഒരു ചിത്രം. ഫോണിൻ്റെ മുമ്പിൽ ഇരിക്കുക, അത് പിടിച്ച് മേടിക്കുക, തിരിച്ചു കൊടുക്കുക. എല്ലാ വീട്ടിലും ഒരു ചവിട്ട് നാടകമാണ്. ഇത് മേടിക്കുക, തിരിച്ചു കൊടുക്കുക. മേടിക്കാം എളുപ്പം, അപ്പം വിറച്ചിൽ കാണുമ്പോൾ തന്നെ പേടിച്ച് കൊടുക്കും. ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കൊച്ചു കുഞ്ഞു മുതൽ വലിയ കുഞ്ഞു വരെ. എന്നാൽ ആരും പറയാതെ രാത്രി ചെന്ന് നോക്കുമ്പോൾ വിളക്ക് കത്തിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന കുറേ കൊച്ചുമക്കൾ നമ്മുടെ എല്ലാം വീടുകളിലുണ്ടാകും. ഇന്നുള്ളതിനെ നോക്കണ്ട, പണ്ടുള്ളതിനെ വിചാരിക്കും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്ന ഒരു ദൈവമാണ്. അത് കാഴ്ച കാണുവാൻ ആഗ്രഹിക്കുന്നവർ, ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ കരങ്ങൾ ഉയർത്തി ദൈവത്തോടൊന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്
ഇന്ന് രാത്രി നമുക്ക് അല്പസമയം നമ്മുടെ കണ്ണ് തെളിയുന്നതിൻ്റെ കൂട്ടത്തിൽ വിളക്ക് കത്തിക്കാൻ കുറേ മക്കളെ കൂടെ ദൈവം എഴുതി ഈ ആലയത്തിൽ വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യത്തിൽ അങ്ങനെ കുറേ മക്കളെ ദൈവം എഴുന്നേൽപ്പിക്കട്ടെ. അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവരുടെ മക്കളെ അങ്ങനെയൊന്ന് സ്വപ്നം കണ്ടുകൊണ്ട്, അങ്ങനെ അബ്ദുൽ കലാം പറഞ്ഞിട്ടല്ലേ, ഉറക്കത്തിൽ കാണുന്നത് മാത്രമല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാ സ്വപ്നം. കർത്താവേ, അങ്ങനെയാണെങ്കിൽ ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അത് വരും നിശ്ചയം, നീയോ അതിനായിട്ട് കാത്തിരിക്കുക. ഏറ്റവും വലിയ ദർശനമൊക്കെ നമുക്ക് കിട്ടേണ്ടത് തിരുവചനത്തിൻ്റെ മുമ്പിലാണ്. ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയൊരു സ്വപ്നം കാണുന്ന കർത്താവേ, ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇങ്ങനെയൊരു കാഴ്ച കണ്ടിട്ട് എന്നെ എടുക്കാവേ എന്ന് എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും. ഇങ്ങനൊരു കാഴ്ച കാണാതെ ഈ ഭൂമിയിൽ നിന്നൊരു മാറ്റം അങ്ങനെ എടുക്കിലേക്ക് ഞാൻ വരാനിടയാകരുതേ. ഇവിടെ കാണേണ്ടതൊക്കെ ഇവിടെയും കാണണ്ടേ. ഈ കാഴ്ചകൾ കാണുവാൻ ആഗ്രഹിക്കുന്നവർ ഒരു പക്ഷേ അവരുടെ ഇന്ന് കാഴ്ചകൾ അതല്ലായിരിക്കാം, ഇന്ന് മറ്റൊരായിരിക്കും കാഴ്ച കാണുക. നിങ്ങളതിനെ ചിന്തിക്കേണ്ട. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിൻ്റെ അകത്തും മിന്നും സൂര്യശോഭ കണ്ടുകൊണ്ട്, അങ്ങനെ ഒരു കാഴ്ചകളിൽ കണ്ടുകൊണ്ട് ഇരുകരങ്ങൾ ഉയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്ധിയിലേക്ക് ഒന്ന് ആ പേര് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച്. ഇത് ചില പ്രാർത്ഥനാ മിനിറ്റുകളാണ്. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി മാത്രം വന്നതല്ല, എൻ്റെ മനസ്സിലിരിക്കുന്ന കുറേ ചിന്തകളെ പങ്കുവെച്ചിട്ട് പോകാൻ വേണ്ടി വന്നതല്ല. നമുക്ക് ഒരുമിച്ച് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ പ്രാദേശിക സഭയിൽ ഇങ്ങനെ കുറേ കൊച്ചുമക്കളെ തരണമെന്ന് എത്ര ദൈവദാസന്മാർ പ്രാർത്ഥിക്കും. കുറേ കുഞ്ഞുമക്കൾ വന്നിട്ട് ആരും പറയാതെ വിളക്ക് കത്തിക്കട്ടെ. നമ്മുടെ വീടുകളിൽ രാത്രികളിൽ ചെന്ന് നോക്കുമ്പോൾ നമ്മളെ കാണിക്കാൻ വേണ്ടിയല്ല, നമ്മൾ നോക്കുന്നത് പോലും അറിയാതെ പരിസരം മറന്ന് തമ്പുരാൻ്റെ അടുക്കൽ വിളക്ക് കത്തിക്കുന്ന മക്കൾ എഴുന്നേക്കണേ. അതെൻ്റെ വീട്ടിൽ നടക്കണേ, അതെൻ്റെ സഭയിൽ നടക്കണമേ. അതിനകത്ത് ഇച്ചിരി സാർത്ഥതയോടൊന്ന് പ്രാർത്ഥിച്ച് അതെൻ്റെ സഭയിൽ നടക്കണേ കർത്താവേ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ കണ്ണടയുമ്പം സങ്കടപ്പെടേണ്ട കാര്യം വരത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കണ്ണടഞ്ഞാലും സാരയില്ല, ഈ വിളക്കിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. കർമ്മേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കർമ്മേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം. കർമ്മേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും നമ്മൾ കാണുന്ന മുഴുവൻ കാർമേഘങ്ങളാണ്. ഇത് നമ്മൾ കാണുന്ന മുഴുവൻ ശരിയല്ലാത്ത മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും മിന്നും സൂര്യശോഭ കാണും. പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം. ഞാൻ ആഗ്രഹിക്കുന്നവരൊന്ന്
പ്രാർത്ഥിച്ചേ. ഈ ഒരു വിഷയം മാത്രം പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. കരങ്ങൾ ഉയർത്തി ദൈവത്തോട് അവരുടെ ചിലരുടെ പേരുകൾ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. ഞങ്ങളത് കാണും കർത്താവേ. ദർശനത്തിനൊരവധി വെച്ചിരിക്കുന്നു, ദർശനത്തിനൊരവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വരും നിശ്ചയം. നീയോ അതിനായിട്ട് കാത്തിരിക്കുക കർത്താവേ. വിളക്ക് കെട്ടുപോകുന്ന കർത്താവേ, കാരണം ആർക്കും വിളക്ക് കത്തിക്കാൻ വലിയ താല്പര്യമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു പരിധിവരെ ഇരുട്ടാണ്. ഇരുട്ടിനും പ്രവൃത്തികളുമായിട്ട് ബന്ധമുണ്ടല്ലോ. എന്നാൽ ലോകം മുഴുവൻ ഇരുളുന്ന സമയത്ത് കുറെ കൈത്തിരികൾ കത്തിക്കുവാൻ കർത്താവെ, എല്ലാം ഇരുട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് കൈത്തിരികളെ തരണേ കർത്താവേ. ഞങ്ങളിന്ന് കാണുന്നത് ശുഭകരമല്ലാത്ത കാഴ്ചകളാ. എന്നാൽ അശുഭകരമായ കാഴ്ചകളുടെ നടുവിലും കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളത് കാണും കർത്താവേ. ഞങ്ങളത് കാണും കർത്താവേ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നും ആ പദ്ധതി നിങ്ങളുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്നും പറഞ്ഞവരെ ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ. തലമുറയായി നീ ഞങ്ങളുടെ സങ്കേതമാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഒരു തലമുറ വിളക്ക് കത്തിക്കുന്നത് ഞങ്ങൾ കാണും കർത്താവേ. അത് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ കാണും കർത്താവേ. ഈ സെൻട്രൽ കൺവെൻഷനിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവദാസന്മാരുടെയും സഭകളിൽ അത് കാണട്ടെ കർത്താവേ. ഓരോ കുടുംബങ്ങളിലും അത് കാണട്ടെ കർത്താവേ. ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ സംഭവിക്കണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്ര. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, നമുക്ക് വേഗത്തിൽ മുമ്പോട്ട് പോകാം. അങ്ങനെ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഫെലിസ്ത്യർ അവിടെ നമുക്ക് കാണുന്നു പടയ്ക്കൊക്കെ അടുക്കുകയാണ്. അവർ പടയ്ക്കൊക്കെ അടിക്കുമ്പോൾ അന്ന് തോറ്റുപോവുകയാണ്. 4-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം. ഫെലിസ്ത്യർ ഇസ്രായേലിൻ്റെ നേരെ അണിനിരന്നു. പട നിരന്നപ്പോൾ ഇസ്രായേൽ നേരെ അണിനിരന്നു. പട പരന്നപ്പോൾ ഇസ്രായേൽ ഫെലിസ്ത്യരുടെ മുമ്പിൽ തോറ്റുപോയി. എന്തുകൊണ്ടാണ് ഈ ഫെലിസ്ത്യരെ ദൈവം ഇങ്ങനെ ആക്കി വെച്ചത്? ആമോസിൻ്റെ പ്രവചനത്തിൽ നാം കാണുന്നുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഇസ്രായേൽ മക്കളെ കൊണ്ടുവന്ന ഞാൻ തന്നെയാണ് ഫെലിസ്ത്യരെ കസ്തൂരിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അവരെയും ആ സമയത്ത് തന്നെ തമ്പുരാൻ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. എന്തിനു വേണമെന്ന് ചോദിച്ചാൽ തൻ്റെ ജനം എപ്പോഴെല്ലാം തെറ്റിപ്പോകുമോ അപ്പോൾ അവരെ ഈ ഒരു വടി ഉപയോഗിച്ച് ദൈവം ഒന്ന് കറക്റ്റ് ചെയ്യുകയാണ്. അപ്പം ദൈവം അനുവദിക്കുന്ന എല്ലാ വടികളും പോരാട്ടവും പിശാചൻ തന്നെ കൊണ്ടുവരുന്നതല്ല, ചിലതൊക്കെ ദൈവം കൂടെ അനുവദിക്കുന്നതാണ്. എന്തിനാ? നമ്മുടെ ഒരു കറക്ഷന് വേണ്ടി കൂടാണ്. അങ്ങനെ പട തോറ്റുപോയി. പട തോറ്റുപോയപ്പം ഇവർക്ക് മനസ്സിലായി ദൈവം ഉണ്ടെങ്കിലേ ജയിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 4:5 കാണുന്നു. യഹോവയുടെ നിയമപ്പെട്ടകം പാളയത്തിലെത്തിയപ്പോൾ ഭൂമി കുലുങ്ങും വണ്ണം ഇസ്രായേലെല്ലാം ഉച്ചത്തിൽ ആർപ്പിടുകയാണ്. ഫെലിസ്ത്യർ ആർപ്പിൻ്റെ ഒച്ച കെട്ടിട്ട് എബ്രായുടെ പാളത്തിൽ എന്താ ഈ കാര്യം? അവർക്ക് മനസ്സിലായി ദൈവം എഴുന്നള്ളി വന്നിരിക്കുകയാണ്. ദൈവം എഴുന്നള്ളി വന്നപ്പോൾ ആർപ്പുണ്ടാകുകയാണ്. ആർപ്പിൻ്റെ ഒരു വലിയ ഉച്ച കേൾക്കൂ എന്ന് ഭൂമി കുലുങ്ങും വണ്ണം ഇസ്രായേലെല്ലാം ഉച്ചത്തിൽ ആർപ്പിട്ടു. അവിടെയും എനിക്ക് പറയുവാനായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഒരു എഴുതപ്പെട്ട ലിറ്ററേച്ചർ പാരമ്പര്യത്തിൽ നിന്നൊക്കെ ഒത്തിരി പേരും പുറത്തു വരാൻ കാര്യം എസ്റ്റംബറായിട്ടും സമാധാനത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ്. ആത്മാവിലൊക്കെ ആരാധിക്കുവാൻ, സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കുവാൻ പുറത്ത് വന്നു. ഞാൻ ഒരു വൈദികൻ്റെ സാക്ഷ്യം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ നിന്ന് അദ്ദേഹം ഒരു ചെറുപ്പക്കാരനെ പുറത്താക്കാൻ തീരുമാനിച്ചു. പിന്നെ അദ്ദേഹം തന്നെ ആ ഒരു അനുഭവത്തിലേക്ക് നടന്നു വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ പറയുന്നൊരു കാര്യം, ആ ചെറുപ്പക്കാരൻ ആ ഒരു ലിറ്റർജിക്കൽ വർഷിപ്പൊക്കെ നടക്കുന്ന സമയത്ത് ആരും പറയാതെ ഇടയ്ക്ക് സന്തോഷം കയറി സ്തോത്രം പറഞ്ഞപ്പം പള്ളി കമ്മിറ്റി തന്നെ മുടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ മുടക്കണമെന്നൊക്കെ ഒരു പറഞ്ഞ സാഹചര്യത്തിൽ നിന്നൊക്കെയാണ് നമ്മൾ വിട്ടിട്ട് ദൈവത്തെ സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കാൻ വന്നത്. അവിടെ ആരാധനയൊക്കെ നടക്കുമ്പോൾ സന്തോഷമുണ്ടായിരുന്നു, സ്തോത്രം ഉണ്ടായിരുന്നു. വചനത്തിൽ സന്തോഷം വരുമ്പോൾ ഉറക്കെ സ്തോത്രം പറയുന്ന, സന്തോഷിക്കുന്ന ആ പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് കാണുന്ന ഏറ്റവും വലിയൊരു അപകടം, അതിനിടയ്ക്ക് എസ്റ്റംബറായിട്ട് ഒരാൾ സ്തോത്രമോ ഹല്ലേലൂയോ ഒക്കെ പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് നോക്കും. ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടൊരു കാഴ്ച, അങ്ങനെ പെട്ടെന്ന് സന്തോഷം കയറി ഒരാൾ സ്തോത്രം പറഞ്ഞപ്പോൾ പ്രസംഗിക്കുന്ന പാസ്റ്ററുടെ പ്രസംഗം നിന്നുപോയി, നിശ്ചലമായിപ്പോയി. കാരണം എന്തോ അബദ്ധം പറ്റിയതുപോലെ എല്ലാവരും നോക്കുകയാണ്. ആ ഒരു അപകടത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾക്കും എവിടെയോ ഒരു തിരിഞ്ഞു നോട്ടമോ തിരുത്തമോ ഒക്കെ ആവശ്യമല്ലേ? ദൈവമേ
മുഖംമൂടികളില്ലാതെ, ജാഠ്യങ്ങളില്ലാതെ, നാട്യങ്ങളില്ലാതെ ദൈവത്തെ സാന്ദ്രത്തോടെ ആരാധിക്കുന്ന ആരാധനയുടെ മഹത്വത്തിലേക്ക് ഞങ്ങളെ മടക്കി വരുത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചാട്ട്. പരിജ്ഞാനത്തിൻ്റെയൊക്കെ ഒരു തലമൊക്കെ ആവശ്യമാണ്. എന്നാൽ ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവിടെ നാളുകളിൽ ചിലപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക അറിയില്ല. എങ്കിലും ലഭിക്കപ്പെട്ട സ്വാതന്ത്ര്യത്തിൽ മതിമറന്ന് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് എത്ര ഉച്ചത്തിൽ ആർപ്പിടുകയാണ്. അഭിമാനത്തോടെയും ഏറെ സന്തോഷത്തോടെയും പറയട്ടെ, ഞാൻ ഈ അടുത്തിടയ്ക്കൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് ഇപ്പോൾ പാസ്റ്റർമാരൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ആരാധിക്കണം. എന്നിട്ട് കൂട്ടത്തിൽ പറയും പോരാ, ഉച്ചത്തിൽ ആരാധിക്കുക. പാട്ടൊക്കെ പാടുന്ന വർഷിപ്പ് ലീഡേഴ്സൊക്കെ ചെയ്യുമ്പോൾ പോരായല്ലോ, ഇത് പോരായല്ലോ, ഉച്ചത്തിൽ കരങ്ങളെ ഉയർത്തി ഇത് പോരാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോടൊരു കർത്തദാസൻ പതുക്കെ ചെവി ചോദിച്ചു, എന്തോന്ന് പോരാന്നാണ് ഇവർ ഈ പറയുന്നതെന്ന് ചോദിച്ചു. സൗണ്ട് പോരാന്നാണോ, ഓർഗം പോരാന്നാണോ, പാട്ട് പോരാന്നാണോ, എന്തോന്ന് പോരാഞ്ഞ? സത്യത്തിൽ അവരെ ഒന്ന് ആരാധിപ്പിക്കാൻ നോക്കിയാണ്. എന്നാൽ ഞങ്ങൾ അഭിഷേകം പ്രാപിച്ച സമയത്ത് വളരെ കുഞ്ഞാണ്. അന്ന് പോരാന്നല്ലായിരുന്നു പറയുന്നത്. തമ്പേറിൻ്റെ കൊട്ട് നിർത്തും. കാരണം കൊട്ട് നിർത്തി കുറച്ച് കഴിയുമ്പം കയ്യടി നിർത്തും, പിന്നെയും കയ്യടിക്കും. കയ്യടി തുറന്നുകൊണ്ടിരിക്കുമ്പം കയ്യടി നിർത്താൻ വേണ്ടി തമ്പേറിൽ ഒരു മുട്ടും. ഫസ്റ്റ് വാണിംഗ് നിർത്തണം. അത് കഴിഞ്ഞ് സെക്കൻഡ് വാണിംഗ് വരും. തേർഡ് വാണിംഗ് കഴിയുമ്പം കർശനമായി. എനിക്കിപ്പോൾ ഓർമ്മ മരിച്ചുപോയ കൗമ്പറയാർ CC മാസാർ എന്ന് പറഞ്ഞ പാസ്റ്റർ അനൗൺസ് ചെയ്യുന്നു പ്രിൻസിനെ റോഗത്തിൽ നിന്ന് ഇറക്കി വിടാൻ. കാരണം ഞങ്ങളുടെ പിള്ളേരെ എല്ലാം അപ്പുറത്തെ മുറി കൊണ്ടിരുത്തി. വളരെ ചെറുപ്പമാണ്, എന്നാലേ പ്രസംഗിക്കാനൊക്കത്തുള്ളൂ. ഇന്നിങ്ങനെ ആരാധിപ്പിക്കാൻ പാടുവിടുമ്പോൾ അന്ന് ആരാധന നിർത്തിക്കാൻ കുറേ പാടുപെട്ട പാരമ്പര്യത്തിലൊക്കെയാണ് നമ്മൾ വളർന്നത്. ദൈവത്തെ അതൊക്കെയാണ് പ്രിയരെ മഹത്വത്തിൻ്റെ ശക്തി. ഇന്ന് എല്ലായിടത്തും ഞാനുൾപ്പെടെ പരിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും അതിപ്രസരത്തിലേക്ക് വരുമ്പോൾ ദൈവമേ ആ നാളുകളെ ഞങ്ങൾക്ക് മടക്കിത്തരണമെന്ന് എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും. അല്പസമയം ദൈവത്തെ എല്ലാവരെയും സ്തുതിച്ചാട്ടും. ശകന മാധ്യമങ്ങളിൽ കൂടെ കാണുന്നവരെ നിങ്ങളും സാന്നിധ്യത്തിലാണ് ഇരിക്കുക. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടും. അഥന റിഗന ശബന ഹതന വലിയ ആർപ്പിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. ആരാധന ശകന റിഗല രഗന രംധന രംധന രഗന രംധന ഉടമന ബലബര. എല്ലാവരും സ്തുതിച്ചാട്ട് എസ്റ്റംബറായിട്ട് ദൈവത്തെ ആരാധിക്കുന്ന ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുദിനായി. ലഭിക്കും നിശ്ചയം എൻ വിരുദനിക്കു ശത്രുക്കളാരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കും വന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ പ്രാപിക്കും വന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും. മാധ്യമങ്ങളിൽ കാണുന്നവരെ ഞങ്ങൾ ദൈവത്തെ അത്യുച്ചത്തിൽ സ്തുതിച്ചാർപ്പിട്ടാണ്. കുഞ്ഞാട്ടിൻ രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടി. കുഞ്ഞാട്ടിൻ തീർന്നായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ആമേൻ. മഹത്വം രക്ഷക സ്തുതി നീനക്കുന്നു. ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടാടി വണങ്ങും. ആമേൻ. സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടാടി വണങ്ങും. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുദിനായി. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുദിനായി. ആമേൻ. ലഭിക്കും നിശ്ചയം എൻ വിരുദനിക്കു ശത്രു
ശത്രുക്കളാരുമേ കൊണ്ടുപോകുകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ ആർപ്പോടെ നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു വീരുതി. ആർപ്പോടെ നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു വീരുതിനായി. ലഭിക്കും നിശ്ചയം വിരുദ്ധരിക്കും. ശത്രുക്കളാരുമേ കൊണ്ടുപോകുകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. എൻ ഭാഗ്യകാലം ഓർക്കുമ്പോൾ എന്നുള്ളം തുള്ളുന്നു. ഈ ലോകസുഖം തള്ളി ഞാൻ ആ ഭാഗ്യം കണ്ടപ്പോ. നിത്യമാം രാജ്യത്തിൽ അന്നു ഞാൻ പാടി രാജബോധം കണ്ടോ എന്നും ഞാൻ ഘോഷിക്കും. രക്തത്തിൽ ഫലമായി വാഴുമേ സ്വർഗത്തിൽ. ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. ഓടുന്നു എൻ വിരോധിനെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരോധിനായി. ലഭിക്കും നിശ്ചയം എൻ വിരോധനിക്കും. ശത്രുക്കളാരുമേ കൊണ്ടുപോകുകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. ആർപ്പോടും നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരോധി. ആർപ്പോടു തന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരോധിനായി. നിശ്ചയം എൻ വിരോധനിക്കും. ശത്രുക്കളാരുമേ കൊണ്ടുപോകുകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ ദൂതന്മാരുടെ മധ്യത്തിൽ. നോക്കൂ, അവിടെ വലിയൊരു ആർപ്പുണ്ടാക്കുകയാണ്. ആ ആർപ്പിൻ്റെ കാരണം അവർ അന്വേഷിക്കുകയാണ്. ആർപ്പിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ദൈവത്തിൻ്റെ പെട്ടകം വന്നിട്ടുണ്ട്, ദൈവ സാന്നിധ്യം വന്നിട്ടുണ്ട്. എന്നാൽ ആ യുദ്ധത്തിൽ ദൈവ സാന്നിധ്യം അറ്റുപോകുകയാണ്. ദൈവസാന്നിധ്യം അറ്റുപോയപ്പോൾ
ആ വസ്തുത ഒഫ്നിയും ഫിനെഹാസും ആ യുദ്ധത്തിൽ പട്ടുപോകുന്നു. അത് അറിയിക്കാൻ വേണ്ടി ഓടി അവിടെ എത്തുമ്പോൾ നാം കാണുന്നൊരു കാര്യമുണ്ട്. അവിടെ 18-ാമത്തെ വാക്യത്തിൽ ഏലി പുരോഹിതൻ അവിടെ ഇരിക്കുകയാണ്. ഏലി പുരോഹിതൻ ദൈവത്തിൻ്റെ പെട്ടകത്തിൻ്റെ വസ്തുത പറഞ്ഞപ്പോൾ ഏലി പടിവാതിക്കൽ ആസനത്തിൽ പുറകോട്ട് വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചു. എന്നാൽ ആ മനുഷ്യൻ വന്നപ്പോൾ താൻ വാതിക്കലിരിക്കുകയായിരുന്നു എന്ന് കാണുകയാണ്. യുദ്ധം നടക്കുമ്പോൾ പുരോഹിതൻ എവിടെയായിരിക്കേണ്ടത്? പുരോഹിതൻ ഒരിക്കലും പടിവാതിക്കലല്ല ഇരിക്കേണ്ടത്. പുരോഹിതൻ ആലയത്തിൽ കരങ്ങൾ ഉയർത്തി ദൈവസന്ധിയിൽ യുദ്ധത്തിന് നിൽക്കേണ്ടതാണ്. അങ്ങനെ നിന്നിരുന്നെങ്കിൽ ആ യുദ്ധത്തിന് ജയമുണ്ടാകുമായിരുന്നു. അപകടങ്ങളിലേക്ക് മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഫിനെഹാസിൻ്റെ ഭാര്യ പ്രസവിക്കുകയാണ്. ആ കുഞ്ഞിന് അവർ പേരിട്ടു ഈഖാബോദ് എന്ന് പേരിട്ടു. എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം, മഹത്വം പോയി. ദൈവപ്പെട്ടകം പോയ മഹത്വം പോകും. പ്രിയമുള്ളവരെ, ആ ഈഖാബോദ് എന്നുള്ള പേര് ആ കുഞ്ഞിനിടുന്നു. എന്നാൽ അപ്പുറത്ത് സംഭവിച്ചത്, ഈ പെട്ടകം കൊണ്ടുവന്ന് അവിടെ ഫെലിസ്തീനെ കൊണ്ടുപോയിട്ട് അവരുടെ പ്രത്യേകമായ സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണ്. രാവിലെ അവർ കാണുന്ന കാഴ്ച ദാഗോൻ എന്ന് പറയുന്ന അവരുടെ ആ ഒരു അനുഭവത്തിൽ വീണ് കിടക്കുന്നതാണ്. വീണ്ടും അവരതത്ര സീരിയസ് ആക്കിയില്ല. അവരതിനെ നേരെ വെച്ചു. പിറ്റേ ദിവസം കാണുന്നത് അതിൻ്റെ കഴുത്തുകളൊക്കെ മാറിക്കിടക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ദുരന്തം മനസ്സിലായി. അവർ പേടിച്ചിട്ട് ഇതെടുത്തുകൊണ്ട് പോയിട്ട് നേരെ ഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗത്തി ചെന്നപ്പോൾ അവിടെ മൂലക്കുരുക്കളുണ്ടായി എന്നാണ് കാണുക. പിന്നെ 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ ദേശത്തെ ശൂന്യമാക്കുന്ന എലികൾ ധാരാളം വരാൻ തുടങ്ങി. അപ്പോൾ അവരെന്ത് ചെയ്തു? അപ്പോൾ അവർ എടുത്തുകൊണ്ട് എക്രോനിലേക്ക് കൊണ്ടുപോയി. എക്രോനിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ സംഭവിച്ചത്, അവിടെ മരണകരമായ ഒരു പരിഭ്രമം ഉണ്ടായി. കാരണം ശരിയല്ലാത്ത ഒരു കാര്യം അവിടെ വന്നപ്പോൾ പരിഭ്രമം ഉണ്ടായി. ആ ഒരു വല്ലാത്ത പേടി ബാധിച്ചു. ആ പേടിയെല്ലാം കൂടെ വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് ഇരിക്കുന്നത് ദൈവത്തിൻ്റെ പെട്ടകം ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അവർ പെട്ടെന്ന് പ്രശ്നങ്ങളെല്ലാം വെച്ചു. ഫെലിസ്തീൻ പ്രശ്നമെല്ലാം വെച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പെട്ടകമാണ് അപകടം. ഇനി എന്ത് ചെയ്യണം? പെട്ടകം തിരിച്ചയച്ചേക്കാം. അപ്പോൾ അവരൊരു കാര്യം ചെയ്തു. ആ മൂലക്കുരുക്കളാണല്ലോ അവരെ ബാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മൂലക്കുരുവിൻ്റെയും നിങ്ങളുടെ ദേശത്തെയും ശൂന്യമാക്കുന്ന എലിയുടെ പ്രതിമകൾ ഉണ്ടാക്കിയിട്ട് അത് ഒരു ചെല്ലത്തിൽ വെച്ചിട്ട് ഇത് തിരിച്ചയക്കാനായിട്ട് തീരുമാനിച്ചു. ഇത് ഇനി എങ്ങനെ തിരിച്ചയക്കും? 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവർ ചെയ്തൊരു കാര്യം, 6:10 കറവയുള്ള 2 പശുക്കളെ വരുത്തി. എനിക്ക് അല്പം അത്ഭുതം തോന്നി ഫെലിസ്തീനോട്. കാരണം ഈ പശുക്കളെ കൊണ്ട് പോയാൽ ഇതിന് തിരിച്ചു വരുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഫെലിസ്തീൻ ഒരു കാര്യം ചെയ്തു. കറവ പറ്റിയ 2 പശുക്കളെ അല്ല കൊടുത്തു വിട്ടത്, കറവയുള്ള പശുക്കളെയാണ് കൊടുത്തു വിട്ടത്. ദൈവത്തിന് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും നല്ലത് കൊടുത്തു വിടണമെന്നുള്ള ഒരു മിനിമം ബോധ്യം ഈ ഫെലിസ്തീർക്കുണ്ടായിരുന്നു. അങ്ങനെ കറവയുള്ള പശുക്കളെ ആയിട്ട് പോവുകയാണ്. കറവയുള്ള 2 പശുക്കളെ വരുത്തി അതിനെ ഈ വണ്ടിയിൽ വെച്ചിട്ട് പെട്ടകം എടുത്ത് വെച്ചിട്ട് ഈ പൊന്നുകൊണ്ടുള്ള ഇവരുണ്ടാക്കിയ മൂലക്കുരുവിൻ്റെയും എലികളുടെയൊക്കെ പ്രതിമകൾ ചെല്ലത്തി വെച്ചിട്ട് അതവരുടെ ഒരു പ്രശ്ന പരിഹാര പ്രക്രിയയായിരുന്നു. അതുകൊണ്ട് ചെയ്തിട്ട് ഈ പശുക്കളെ തിരിച്ചു വിടുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം 6:12 ആ പശുക്കൾ നേരെ ബേച്ചേമിലേക്കുള്ള വഴിക്ക് പോയി. അവ കരഞ്ഞുകൊണ്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ പെരുവഴി കൂടെ തന്നെ പോയി. അവ കരഞ്ഞുകൊണ്ടാണ് പോയത്. എനിക്ക് ഈ പശുക്കളോട് അത്ഭുതം തോന്നി. മിണ്ടാപ്രാണികളാണെങ്കിലും ഒന്ന് വെറുതെ സംസാരിക്കാനൊരു രസം തോന്നി. പശുക്കളെ നിങ്ങൾ എന്തിനാ കരയുക? അവർക്ക് പറയാനൊക്കത്തില്ല. എന്നിട്ടും അവ കരഞ്ഞു. അവർ പറഞ്ഞു, കരഞ്ഞത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയത്തില്ല, എന്നാലും കരയാനറിയാം. കാരണം ഈ വണ്ടിക്കകത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്ന് അറിഞ്ഞപ്പം ഈ പശുക്കൾ കരയാനായിട്ട് തുടങ്ങുകയാണ്. അവ ദൈവ സാന്നിധ്യത്തിൽ കരയാനായിട്ട് തുടങ്ങിയ. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുക, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ ജമാനൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, എങ്കിലും എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ലെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, മൃഗജാലങ്ങൾ ഉറങ്ങുന്ന സമയം അവരും മൃഗജാലങ്ങൾ ഉണർന്ന് കരയുമ്പോൾ നമ്മൾ പലപ്പോഴും സാന്നിധ്യത്തിൽ കരയാനായിട്ട് കഴിയുന്നില്ല. എത്ര പേർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് പറയാൻ കഴിയും, കർത്താവേ എൻ്റെ പ്രശ്നങ്ങളുടെ മുഖത്തല്ല, എൻ്റെ പ്രതിസന്ധികളുടെ മുഖത്തല്ല, അല്ലാതെ തിരുസാന്നിധ്യത്തിൽ ദൈവസന്നിധി കരയുവാനായിട്ട് കഴിഞ്ഞിട്ട് എത്ര നാളായി. ഇവിടെ പശുക്കൾ കരയുകയാണ്. അവ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നേരെ പോഴുകയാണ്. എങ്ങോട്ടാണ് പോയത്? പെരുവഴി കൂടെ തന്നെ പോയി. ഇടത്തോട്ടോ വലത്തോട്ടോ മാറിയില്ലെന്നാണ് പറയുക. കാരണം പശുക്കൾക്കറിയാം ദൈവത്തിൻ്റെ പെട്ടകമാണ് ഇരിക്കുക. കുറുക്കു വഴികളിൽ കൂടെ ഇത് എത്തേണ്ടിടത്ത് എത്തത്തില്ല. അത് നേരെയുള്ള പാതയിൽ മാത്രമേ പോകത്തുള്ളൂ എന്നുള്ള ആ കോമൺ സെൻസ് ഈ മിണ്ടാപ്രാണികൾക്ക് ദൈവം കൊടുക്കുകയാണ്. അവ അവിടെ ചെല്ലുകയാണ്. ഞാൻ ഈ മൃഗങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് വഴിതെറ്റി പോകത്തില്ലായിരുന്നോ? എന്താ കാര്യം? കുറച്ച് നേരെ ചെന്നാൽ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമുണ്ട്. അവിടെ ചെന്നാൽ ഈ വണ്ടി ഇറക്കി വെച്ചിട്ട് ഈ വണ്ടി കത്തിച്ചിട്ട് അവർ നിങ്ങളെ ഹോമയാഗമാക്കും. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ കുറേ നാളൂടെ ജീവിക്കത്തില്ലായിരുന്നോ? പശുക്കൾ മറുപടി പറഞ്ഞു, കുറേ നാളൂടെ ജീവിച്ചിരുന്നിട്ട് കറവ പറ്റി മുതുക്ക് പിടിക്കുമ്പോൾ ആർക്കെങ്കിലും പറ്റിയിട്ട് എവിടെയെങ്കിലും അറവുകാരൻ്റെ കഴുത്തറത്ത് അവിടെ കെട്ടിത്തൂക്കി കുരങ്ങ് കെട്ടിത്തൂക്കി വിൽക്കുന്നതിലും നല്ലതാണ് തമ്പുരാൻ്റെ മുമ്പിൽ ഒരു
ഒരു യാഗമായി എരിഞ്ഞു തീരുന്നതെന്നുള്ള ആ വലിയ ബോധ്യം പശുക്കളുടെ അകത്ത് ഭരിക്കുകയാണ്. ദൈവമേ, കുറേ നാളിങ്ങനെ വല്ലാതെ ജീവിക്കുന്നതിലും നല്ലതല്ലേ ഇന്ന് ഒരു കൈത്തിരി പോലെ എരിഞ്ഞു തീരുന്നത്? അതല്ലേ ജീവിതത്തിൻ്റെ ഭാഗ്യമെന്നൊക്കെ പറയുക. നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ സാന്നിധ്യത്തിൽ ഒത്തിരി നാൾ സാന്നിധ്യമില്ലാതെ ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലതാണ് ആ സാന്നിധ്യത്തിൽ ഇങ്ങനെ എരിഞ്ഞ് കർത്താവിന് വേണ്ടി യാഗമായി തീരുന്നത്. അവരുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി മാറുന്നത്. ഒരു നിമിഷം ദൈവത്തിൻ്റെ സന്ധ്യ കരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, കുറച്ച് നാളെയൊക്കെ ഉള്ള ജീവിതമെങ്കിലും അതിങ്ങനെ എരിഞ്ഞ് യാഗമാകണ്ടേ. ആ മൃഗങ്ങൾ അതുകൊണ്ട് അവർ മരണത്തിലേക്ക് സ്വയം ചെല്ലുകയാണ്. അതുകൊണ്ടൊക്കെയാണ് സഭ ഇന്ന് പ്രതിസന്ധികളുണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും സഭ മുമ്പോട്ട് പോകും. എന്താ കാര്യം? ഇവിടെ കുറേ പേരുണ്ട് പ്രിയരെ, ജീവനെ ഭയക്കാത്ത കർത്താവിന് വേണ്ടി എരിഞ്ഞു തീരാൻ തയ്യാറായിട്ടുള്ള പ്രിയപ്പെട്ടവർ എന്നും എക്കാലവും എവിടെയും ഉണ്ടാകും. നോക്കൂ, അവർ പോവുകയാണ്. എങ്ങോട്ട്? അന്നേരം പോയി ഫെലിസ്ത്യ പ്രഭുക്കന്മാരും പുറകെ പോയി. അപ്പം വഴി തെറ്റാതെ ഈ മൃഗങ്ങൾ അവിടെ ചെല്ലുകയാണ്. അവരവിടെ ആ യോശുവയുടെ വയലിൽ തെന്നു എന്ന് കാണുന്നു. അവർ ഇറക്കി കല്ലിന്മേൽ വന്നിട്ട് ഹോമയാങ്ങളും ഹന്യയാങ്ങളും ഒക്കെ അർപ്പിക്കുകയാണ്. ഞാൻ വേഗത്തിൽ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ബേത്ശേമെ പറ്റിയൊരു കാര്യമുണ്ട്. ആ പെട്ടകത്തിലേക്ക് വെറുതെ നോക്കിയ കുറേ പേര് അവിടെ മരിച്ചുപോയി എന്ന് കാണുകയാണ്. അങ്ങനെ 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണുന്നു ഈ പെട്ടകം 20 വർഷത്തോളം അത് അബീനാദാമിൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്. 20 വർഷം കഴിഞ്ഞാണ് അവർ ചിന്തിക്കുക. വീണ്ടും കുറേ നാളതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ശമൂവേലിൻ്റെ കാലം കഴിഞ്ഞ് ശൗലിൻ്റെ കാലത്തിൽ ഇത് മടക്കിക്കൊണ്ടുവന്നില്ല. ദിനവൃത്താന്ത പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, ശൗലിൻ്റെ കാലഘട്ടത്തിലും നാം ഇതിനെ ഗണ്യമാക്കി എടുത്തില്ലല്ലോ എന്ന്. പിന്നെ 2 ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ദാവീദിൻ്റെ ഭരണകാലത്തിൻ്റെ 7 വർഷം കഴിഞ്ഞാണ് ഈ പെട്ടകം മടക്കിക്കൊണ്ടുവരുന്നത്. ദീർഘവർഷങ്ങൾ ഈ സാന്നിധ്യമില്ലാതെയും ഇസ്രായേൽ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഒരു കാര്യം ഓർത്തോണേ, ദൈവസാന്നിധ്യമില്ലാതെയും ആരാധന മുമ്പോട്ട് കൊണ്ടുപോകാം. എനിക്ക് ഈ അടുത്തിടയ്ക്ക് ഞാൻ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. പിന്നെ സൂമിൽ മീറ്റിംഗ് കയറാൻ വേണ്ടി ഒത്തിരി വീട്ടിലൊക്കെ വന്നിട്ട് കയറാൻ വേണ്ടി നോക്കിയപ്പോൾ വണ്ടി ഓടി എത്തിയില്ല. ഓടി എത്താതിരുന്നപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു, എൻ്റെ ഫോണിൽ നിന്ന് വണ്ടിയിലിരുന്നു കൊണ്ട് സൂമിൽ കയറി. വണ്ടിയിരുന്നുകൊണ്ട് സൂമിൽ കയറുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി. വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിക്കകത്ത് ലൈറ്റില്ല. 2 വണ്ടിക്കകത്തിരുന്നു കൊണ്ട് ഈ പുസ്തകം നോക്കിയാൽ എനിക്ക് പെട്ടെന്ന് തലവേദന കൊള്ളും. അപ്പം ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമുണ്ട്, 3-4 വട്ടം പ്രസംഗിച്ച പ്രസംഗം ആണെങ്കിൽ പുസ്തകവും വേണ്ട, ലൈറ്റും വേണ്ട, ഒന്നും വേണ്ട, ഫോണിൽ കൂടെ പ്രസംഗിക്കാം. കാരണം ഇതിങ്ങനെ മെമ്മറി കിടപ്പുണ്ട്. ഇതുപോലൊക്കെ തന്നെയാണ് പലപ്പോഴും പാട്ടും ആരാധനയും ഒക്കെ. സാന്നിധ്യമില്ലാതെ ഇതൊക്കെ ചെയ്യാം. കാരണം മെമ്മറിയിലുണ്ടെങ്കിൽ ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. സാന്നിധ്യം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ പാട്ടും നമ്മുടെ ആരാധനയും എല്ലാം മെമ്മറിയിൽ നിന്നാകാതെ തിരുസാന്നിധ്യത്തിൽ മാത്രം വരണക്കണമേ കർത്താവേ എന്ന് എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും. അതെന്നെ ഇച്ചിരി അത്ഭുതപ്പെടുത്തി. കാരണം മെമ്മറിക്കകത്തൊന്നും പ്രസംഗിക്കാം, ദൂതിന്നും പ്രസംഗിക്കാം. തമ്പുരാനെ, ഞങ്ങൾക്ക് മെമ്മറി വേണ്ടില്ലെന്നുള്ളതൊന്നും വേണ്ട. മെമ്മറി വേണം, പക്ഷേ കാണാ കടിച്ചതല്ല വേണ്ടത്. പഴക്കങ്ങൾ കൊണ്ടും തഴക്കങ്ങൾ കൊണ്ടും അല്ല വേണ്ടത്. എന്നും പുതുതാക്കുന്ന ദൈവസാന്നിധ്യത്തിൽ ദൈവമേ മുമ്പോട്ട് പോകുവാൻ, ആ സാന്നിധ്യം നഷ്ടപ്പെടുന്ന ഒന്നും വരാതിരിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മുമ്പോട്ട് പോകട്ടെ. 8-ാം അധ്യായത്തിലേക്ക് വരികയാണ്. അങ്ങനെ വളരെ ഭയപ്പെടുത്തിയ ചില കാര്യങ്ങൾ ശമൂവേൽ വൃദ്ധനാക്കുകയാണ്. ആ ശമൂവേൽ വൃദ്ധനായപ്പോൾ തൻ്റെ മക്കൾ നമ്മളിവിടെ കാണുന്നുണ്ട്, യോവേലിനെയും അബിയാവിനെയും താൻ ന്യായപാലനം പാരമ്പര്യമായിട്ടൊക്കെ തലമുറ കൈമാറുകയാണ്. യോവേലിനെയും അബിയാവിനെയും ആ ദൗത്യം ഏൽപ്പിക്കുകയാണ്. യോവേലിനെയും അബിയാവിനെയും ആ ദൗത്യം ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെയ്ത ഒരു കാര്യമുണ്ട്. അവർ ബേർശേബയിൽ ന്യായപാലനം ചെയ്ത് 3-ാം വാക്യം, അവൻ്റെ പുത്രന്മാർ അവൻ്റെ വഴി നടക്കാതെ ദുരാഗ്രഹികളായിട്ട് കൈക്കൂലി വാങ്ങിയിട്ട് ന്യായം മറിച്ച് കളഞ്ഞു. എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഹന്ന പ്രാർത്ഥിച്ച് കിട്ടിയൊരു മകനാണ്. അങ്ങനെ അതും എന്നാണ് ഒഫ്നിയും ഫിനഹാസും ഒക്കെ മാറിപ്പോയപ്പോൾ ഞാൻ ശമൂവേലിൻ്റെ ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക പ്രാഗൽഭ്യത്തെ കണ്ടത് 1 ശമൂവേലിൻ്റെ പുസ്തകത്തിൽ തൻ്റെ ഒരു പ്രസംഗമുണ്ട് 12-ാം അധ്യായത്തിൽ. വേണമെങ്കിൽ ഒരു താനിങ്ങനെ പ്രായമായപ്പോൾ അതിനെ രാജാവിനെയൊക്കെ ആക്കിയിട്ട് വൃദ്ധനായി നരച്ചവനായി പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷണം 12-ാം അധ്യായത്തിലുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാനിതാ പൊതുജനത്തിൻ്റെ മുമ്പിൽ ഇന്നുകൊണ്ട് പറയുന്നു, ഞാനിതാ ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഞാനെടുത്തെൻ്റെ കാളയെ അപഹരിച്ചിട്ടുണ്ടോ? ഞാനെടുത്തെൻ്റെ കഴുതയെ അപഹരിച്ചിട്ടുണ്ടോ? ഞാൻ ചതിച്ചിട്ടുണ്ടോ? ഞാൻ പീഡിപ്പിച്ചിട്ടുണ്ടോ? ആ 12-ാം അധ്യായത്തിൽ ഞാൻ കൈക്കൂലി വാങ്ങി എൻ്റെ കണ്ണ് കുരുടാക്കിയിട്ടുണ്ടോ?
ഉണ്ടോ? ഞാൻ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പം പറയുവീൻ. അപ്പോൾ അവരെല്ലാം നോക്കി, ഇല്ല, അവർക്കൊന്നും പറയാനില്ല. അത്ര പ്രാഗൽഭ്യത്തോടെയും ചങ്കൂറ്റത്തോടെയും ഒരു പൊതുജനത്തെ സാക്ഷി നിർത്തി ശമൂവേൽ ചോദിക്കുന്നു, ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. പക്ഷെ ഒറ്റവനക്ക് ഒന്നും പറയാനില്ല. ഇത്രയും വലിയ ആദർശ ധീരനായ വലിയൊരു മനുഷ്യൻ എന്താ പറ്റിയത്? ഈ മനുഷ്യൻ്റെ മക്കൾ കൈക്കൂലി വാങ്ങി. എനിക്ക് സങ്കടമായിപ്പോയി. ഈ യോവേലും അബിയാവും എന്തിനാണ് ഇങ്ങനെ കൈക്കൂലി വാങ്ങിയത്? എന്തിനാണ് ഈ വലിയ മനുഷ്യനെ പറയിപ്പിച്ചത്? ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഇവിടെ കൗൺസിലിങ്ങിനൊക്കെ ചെയ്യുന്ന ഒരു ചേച്ചി ഇരിപ്പുണ്ട്. ഒരു സൈക്കോതെറാപ്പി ചെയ്യുന്ന പോലെ എന്താ പറയുക, ഒരു ട്രാൻസാക്ഷൻ അനാലിസിസ് ചെയ്തു എന്നൊക്കെ പറയത്തില്ലേ. ഇവരെ പിടിച്ചിരുത്തി ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചു നോക്കി. ചുമ്മാതെ കൊച്ചുങ്ങളെ എന്തിനാണ് ഇത് ചെയ്തത്? അപ്പോൾ അവരെന്നോട് പറഞ്ഞ മറുപടി ശരിയായിരിക്കാം, ഇല്ലായിരിക്കാം. എന്നാലും എനിക്ക് കിട്ടിയ ഒരു ചിന്ത മറുപടി ഇതായിരുന്നു, അപ്പം കൈക്കൂലി മേടിക്കത്തില്ലായിരുന്നു, പാവം പിടിച്ച പുരോഹിതൻ. പിന്നെന്താണ്, ലേവ്യനൊന്നും ഇല്ല. പിന്നെ ലേവ്യന് വരുമ്പോൾ കുറച്ച് കുറങ്ങും, അതിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടും. ഇഷ്ടം പോലെ ഇറച്ചി മാത്രം മതിയോ പിള്ളേർക്ക്? പോരാ, അവർക്ക് ഷൂസ് വേണ്ടേ, അവർക്ക് പാൻറ്റ് വേണ്ടേ, അവർക്കത് പിന്നെ ഇറച്ചി മാത്രം തിന്നു. അപ്പോൾ അപ്പൻ എന്തെങ്കിലും പറഞ്ഞാൽ കഴിയും, തിന്നാൻ എന്തുവാടെ ഇവിടെ കുറവ്, മറ്റിടത്തൊന്നും ഇറച്ചിയില്ല, ഇഷ്ടം പോലെ ഇറച്ചി മാത്രം മതിയോ പിള്ളേർക്ക്? വേണ്ട, അവർക്ക് ഫുട്ബോൾ വേണ്ടേ, അവർക്ക് എല്ലാവരെയും പോലെ ക്രിക്കറ്റ് ബാറ്റ് വേണ്ടേ, അവർക്ക് ഷോർട്സ് വേണ്ടേ, അവർക്കത് വേണ്ടേ, അവർക്കൊരു സൈക്കിൾ വേണ്ടേ? ഇതൊന്നും ശമൂവേലിൻ്റെ കയ്യിലില്ല. കാരണം അങ്ങേർക്ക് കൈക്കൂലി വാങ്ങിക്കാൻ അറിയത്തില്ല. കൈക്കൂലി എന്നൊക്കെ പറയുന്നതിനെ മോശപ്പെട്ട് പറയുന്ന ഒരു വാക്കാണെങ്കിൽ പോലും ഇപ്പോൾ ഇച്ചിരി പോസിറ്റീവായിട്ട് ഞാനങ്ങ് പറയുകയാണ്. എക്സ്ട്രാ മണി ഉണ്ടെങ്കിലേ ആഗ്രഹങ്ങൾ നടക്കത്തുള്ളൂ. എക്സ്ട്രാ മണി ഉണ്ടെങ്കിലേ ആഗ്രഹം നടക്കത്തുള്ളൂ. സത്യമല്ലേ? ഈ ഓൺലൈനാണെങ്കിലും പറയുകയാണ്, പരമാർത്ഥമായ കാര്യം. ഈ കൃത്യമായി ശമ്പളം മേടിക്കുന്നവർ ഭയങ്കര അരക്കരായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ലേ. അവരത് കൊണ്ടുവന്നിട്ട് ഇത്ര രൂപ പാലിന്, ഇത്ര രൂപ പിന്നെ വാടകയ്ക്ക്, ഇത്ര രൂപ അതിന്, ഇത്ര രൂപ ഫീസിന്, ഇത്ര രൂപ പലചരക്ക്, ഇതെല്ലാം കൃത്യമായിട്ട് മാറ്റി വെച്ചാൽ പിന്നെ ഇടയ്ക്കൊരു 10 കല്യാണമൊക്കെ വന്നാൽ നമ്മളിങ്ങനെ ഞെരുങ്ങും. കാരണം കല്യാണത്തിന് പോകാനൊക്കെ ഇടയ്ക്ക് കല്യാണം വരും, 2-3 പിള്ളേരെ പ്രസവിക്കും, അവരെ കാണുമ്പോൾ ഉടുമ്പേടി, ഇതെല്ലാം കയ്യിൽ നിന്ന് പെട്ടെന്ന് പോകുമ്പോൾ പൈസയൊക്കെ ആകത്തില്ലേ. അപ്പോൾ കയ്യമായ പൈസയൊന്നും ഇല്ല, കാര്യമായ പൈസയൊന്നും ഇല്ലാതെ വരുമ്പോൾ ഇവരുടെ ആഗ്രഹങ്ങളൊന്നും നടക്കത്തില്ല. അപ്പോൾ ഇവർ വന്നിട്ട് അമ്മയോട് ആഗ്രഹം പറയും. അമ്മയോട് ആഗ്രഹം പറയുമ്പോൾ അമ്മയ്ക്ക് ചോദിക്കാൻ പേടിയാണ്. അപ്പൻ്റെ കയ്യിൽ 1 അപ്പൻ്റെ പൈസയില്ല, 2 അപ്പൻ കർക്കശതയുള്ളൊരു മനുഷ്യനാണ്, നിഷ്ഠയുള്ളൊരു മനുഷ്യനാണ്, ഭയങ്കര നിഷ്കർഷക്കാരനാണ്. ഈ നിഷ്കർഷതകളുടെയൊക്കെ ഇടയിൽ നിന്നും ഈ കുഞ്ഞുങ്ങളിങ്ങനെ വഴിമാറിപ്പോയി. ഞാൻ യോവേനോട് ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തത്? അവൻ പറഞ്ഞു, എൻ്റെക്ക് കിട്ടാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്, അത് എൻ്റെ മക്കൾക്ക് കിട്ടാതെ പോകരുതെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇച്ചിരി ലാവിഷാകാൻ ശ്രമിച്ചതാ. തെറ്റായിപ്പോയെന്നറിയാം, എന്നാലും പറ്റിപ്പോയി. ഇവിടെ എന്താ സംഭവിക്കുക? 1000 നിബന്ധനകൾക്കകത്തായിരിക്കും ഈ ശമൂവേൽ മക്കളെ വളർത്തിയത്. കൈക്കൂലി വാങ്ങിക്കരുത്, ഇടത്തോട്ട് പോകരുത്, 5 മണിക്ക് എഴുന്നേറ്റിരിക്കണം, 6 മണിക്ക് വിളക്ക് കത്തിച്ചിരിക്കണം. അങ്ങനെ നിബന്ധനകളുടെ ഒരു ലോകത്ത് ഈ യോവേലും അബിയായും വന്നു. തെറ്റല്ല, എവരി ഫാമിലി മസ്റ്റ് ഹാവ് their own rules and regulations. പക്ഷേ ഇത്രയും ചിട്ടപ്പെട്ട വളർത്തിയതിനകത്തുനിന്നും ഇവരിങ്ങനെ വഴിമാറിപ്പോയത് കാണാൻ കഴിഞ്ഞില്ല. എനിക്കങ്ങ് സങ്കടമായിപ്പോയി. ഇത്രയും നിഷ്കർഷതകൾ നടത്തുന്നു. യോവേലും അബിയാവും ദാരിദ്ര്യത്തിൻ്റെയൊക്കെ ലോകത്തോടായിരിക്കും അവർ വളർന്നത്. കാരണം ശമൂവേൽ ഭയങ്കര കാർക്കശതയാണ്. 5 പൈസ അനാവശ്യം കൊണ്ടിരുത്തില്ല, ആഗ്രഹങ്ങൾ നടന്നില്ല. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മക്കൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥന വേണ്ടത്. സെൻട്രൽ കൺവെൻഷനൊക്കെ അല്ലേ ആരുടെ മക്കൾക്ക്? ദൈവദാസന്മാരുടെ മക്കൾക്ക്. കാരണം അവരുടെ ആഗ്രഹങ്ങളൊന്നും സാധാരണ സാധിക്കാതെ പോകുന്ന മക്കളാണ്. പിന്നെ എൻ്റെ കൂടെയും കുറേ ദൈവദാസന്മാരുണ്ട്, കുറച്ചൊക്കെ വ്യത്യസ്തകളുള്ളവരുമുണ്ട്. എന്നാലും ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു സർവേ എടുത്തു, എൻ്റെ പാസ്റ്റർമാരെ എല്ലാം വിളിച്ചിട്ട്. അപ്പോൾ എനിക്ക് സർവേ എടുത്തപ്പം മനസ്സിലായി, 10,000-ൽ കൂടുതൽ വരുമാനമുള്ളത് വളരെ റെയറായിട്ടുള്ളവരാണ്. ഒരു 15,000 രൂപ വരുമാനമൊക്കെ ഉള്ളവരെന്നൊക്കെ പറയുന്നത് ഒരു 20,000 രൂപയെ താഴെയുള്ള വരുമാനമേ ഉള്ളൂ ഞങ്ങളുടെ പ്രാദേശിക സഭയിലെ മിക്ക പാസ്റ്റർമാർക്കും. അതിലേറെ പേർക്കും 10,000-ൽ താഴെയുള്ളൂ. 10,000-3,000 രൂപ ഒക്കെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ വളരെ കഷ്ടപ്പെട്ട് കൊടുക്കും. ബാക്കിയൊക്കെ ഇങ്ങനെ പോകും. ഇതിനകത്ത് ഈ മക്കളൊക്കെ ഇങ്ങനെ വളരുമ്പം നാളെ അവരൊക്കെ ഇങ്ങനെ വഴിമാറി ചിന്തിച്ചു പോയെങ്കിൽ അതിൻ്റെയും കുറ്റം പറയാനൊക്കെ. അതുകൊണ്ടാണ് ഒരു സമൂഹത്തിനൊരു ദൗത്യമുണ്ട്, ഈ ദൈവദാസന്മാരുടെ മക്കളെയല്ല ഇങ്ങനെ ഉയർത്തി പ്രാർത്ഥിക്കേണ്ടത്. കാരണം എന്താ, അവരും മനുഷ്യരല്ലേ, അവരും പിള്ളേരല്ലേ. ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ പോയി പാസ്റ്റേജിൻ്റെ കൊച്ചു മുറികൾക്കകത്ത് എല്ലാ ആഗ്രഹങ്ങളും അടക്കി. കാരണം ഈ വിളിയൊന്നും അവർക്കുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അപ്പൻ്റെ വിളികൾ ഒരിക്കലും മക്കൾക്കുണ്ടാകത്തില്ല. നാളുകളിൽ അതൊക്കെ ഉണ്ടാകുക. എനിക്ക് ഈ വിളിയൊന്നും ഇല്ലായിരുന്നു പ്രിയരെ, എനിക്കിത് വേണ്ടായിരുന്നു. സത്യത്തിൽ പരമാർത്ഥമായിട്ട് പറയാം. ഇന്നലെ രാത്രി ഞാൻ ലാസർ ബി മാത്യു പാസ്റ്ററെ വിളിച്ച് ചോദിച്ചു,
അച്ഛൻ എങ്ങനെയാണ് സുവിശേഷ വിലക്ക് ഇറങ്ങിയത്? അപ്പോൾ അച്ഛൻ എന്നോടൊരു സത്യം പറഞ്ഞു, മോനെ നീ ആരോടും പറയരുത്. അച്ഛൻ കേൾക്കുന്നുണ്ടായിരിക്കുക, എന്തായാലും പറയാം എല്ലാവരോടും. ഭയങ്കര പട്ടിണിയായിരുന്നു. അപ്പോൾ അമ്മ വിളിച്ച് പറഞ്ഞു, സ്വർഗത്തിൽ പോയാൽ പാലും തേനും കിട്ടുമെന്ന്. സ്വർഗത്തിൽ പോയാൽ പാലും തേനും കിട്ടും. അതിനെന്തോ ചെയ്യണം? സുവിശേഷ വേല ചെയ്താലേ പാലും തേനും കിട്ടത്തുള്ളൂ സ്വർഗത്തിൽ പോയെന്ന്. അങ്ങനെ സുവിശേഷ വേല ഇഷ്ടപ്പെട്ടു പോയതാണ്. കാരണം മേളിൽ ചെന്നാൽ പാലും തേനും കിട്ടുമല്ലോ, അത് കിട്ടുന്നൊരു സ്വർഗ്ഗം ഉണ്ടെന്ന് ഓർത്തപ്പോൾ പട്ടിണിയില്ലാത്തൊരു സ്ഥലം സ്വപ്നം കണ്ടുകൊണ്ട് സ്വർഗത്തിൽ പോകാമെന്ന് ആഗ്രഹിച്ചതാണെന്ന് പച്ചയ്ക്കൊക്കെ പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്നും ഇതൊക്കെ സത്യമാണ്. ഇതിൻ്റെ അകത്തും ഇവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ സഭയ്ക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. എല്ലാവരും ഇങ്ങനെ പറയും, അവരൊക്കെ ഇങ്ങനെ മാറിപ്പോൾ പൊതുവെ ഒരു ചൊല്ലുണ്ട്, ഉപദേശിമാരുടെ പിള്ളേരും അച്ഛന്മാരുടെ പിള്ളേരും ഒന്നും ശല്യമാകത്തില്ലെന്ന്. പക്ഷേ എൻ്റെ വേദോസത്തിലൊരു വാക്യമുണ്ട്, പഴഞ്ചൊല്ലിനെ നിർത്തലാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. പഴഞ്ചൊല്ലിനെ നിർത്തലാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഒരു നിമിഷം ഈ സെൻട്രൽ കൺവെൻഷൻ്റെ ഈ രാത്രിയിൽ ഞാൻ നിങ്ങൾക്കൊരു ഭാരം തരികയാണ്. ഈ മക്കളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണേ, ഈ മക്കളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണേ. ഏത് മക്കളെ? പാസ്റ്റർമാരുടെ മക്കളെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ സഭയ്ക്കൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം അവരിതിൻ്റെ എല്ലാ ഞെരുക്കങ്ങളും ഒക്കെ അനുഭവിച്ച് വളരുമ്പോൾ, എല്ലാ ദുരിതങ്ങളും അനുഭവിച്ച് വളരുമ്പോൾ എവിടെയൊക്കെ ഒന്ന് വഴിമാറിപ്പോകാതിരിക്കാൻ ദൈവമേ നമ്മുടെ പ്രത്യേക ഒരു പ്രാർത്ഥന ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാ കർത്തദാസന്മാരുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ദൈവദാസ സഭ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാട്ട് നമ്മുടെ അറിവിലുള്ള ഇപ്പോൾ ഈ സെൻറ്ററിലുള്ള എല്ലാ ദൈവമക്കളും ഞാൻ വിശ്വസിക്കുന്നു ഭൂരിപക്ഷം പേരും ഓൺലൈനിൽ കാണും. അങ്ങനെ കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർ പലരും കാണും. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാദേശിക സഭയുടെ ദൈവദാസനെയും അവരുടെ മക്കളെയും ഈ നിമിഷം ഒന്ന് ഉയർത്തി പ്രാർത്ഥിച്ചാട്ട്. അവർ മാതൃകയുള്ളവരാകണമെന്ന് മാത്രമല്ല, ദൈവമേ അവരുടെ നടക്കാതെ പോകുന്ന ആഗ്രഹങ്ങളുണ്ട്, അവരുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളുണ്ട്. അതുകൊണ്ട് നാളെ അവരൊന്നും വഴിമാറിപ്പോയാൽ അത് വലിയ കുറ്റമായിട്ടൊക്കെ മാറും. പക്ഷേ അതിനകത്തും ഇവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് സഭയ്ക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ എല്ലാ കരങ്ങളും ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഞാൻ നിങ്ങൾക്കൊരു ആഹ്വാനം തരികയാണ്. ദൈവസഭയെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ ഓൺലൈനിലുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏത് പ്രാദേശിക സഭയിലാണോ ആ സഭയിൽ നിങ്ങളെ ശുശ്രൂഷിക്കുന്ന ദൈവദാസനെ, അപ്പം ഞാൻ ഈ ശമൂവേലിൻ്റെ ഭാര്യ ഒന്ന് നോക്കി, അപ്പൻ്റെയും മക്കളുടെയും ഇടയിൽ ഇങ്ങനെ ഞെരുങ്ങിപ്പോയ ഒരു പാവം, ഞെരുങ്ങിപ്പോയ ഒരു പാവം, അപ്പൻ്റെ നിഷ്ഠകൾക്കും അപ്പൻ്റെ ഉപദേശത്തിൻ്റെ കാർക്കശതികൾക്കും മക്കൾക്കും ഇടയിലൊക്കെ ഞെരുങ്ങിപ്പോയ ഒരു പാവം ഭാര്യ. പ്രിയമുള്ളവരെ, ഇവരെയൊക്കെ ആരാ ഓർത്ത് പ്രാർത്ഥിക്കുക? അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഇപ്പോൾ നിങ്ങൾ ഏത് പ്രാദേശിക സഭയിലാണോ ആ സഭയിലെ ദൈവദാസരെയും അവരുടെ കുടുംബത്തെയും അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്തൊന്ന് പ്രാർത്ഥിച്ചാൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ഓർത്തൊന്ന് പ്രാർത്ഥിച്ചാൽ. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരു ഹൃദയഭാരം തോന്നുന്നവർ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ ഡയറിയിൽ നിങ്ങളുടെ മക്കളോടൊപ്പം നിങ്ങളുടെ ദൈവദാസന്മാരുടെ മക്കളുടെ പേരൂടെ എഴുതിയിടുക. എന്നിട്ട് അവർക്ക് വേണ്ടി കൂടി ഇന്നോട്ട് പ്രാർത്ഥിപ്പിക്കുക. കർത്താവെ, അവരും സാധാരണക്കാരല്ലേ, അവരും എല്ലാ മക്കളെപ്പോലെ സ്പോഷറായിട്ട് വളരുന്നവരല്ലേ, ഇവരെയൊക്കെ ഉയർത്താനൊരു ഉത്തരവാദിത്വം നമുക്കുമില്ലേ? എല്ലാ കരങ്ങളും ഒന്നും ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിനോടൊന്നും പ്രാർത്ഥിച്ച്. ദൈവമേ, പക്ഷെ ദൈവം നീതിയുള്ള ദൈവമാണ്. ശൗമൻ്റെ കൊച്ചുമകനെ വലിയൊരു പാട്ടുകാരനാക്കിയൊക്കെ ദൈവം ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ വരുമ്പോൾ തമ്പുരാൻ നീതിയുടെ ദൈവമാണെന്ന് കാലം പിന്നെയും തെളിയിക്കും. അതിശക്തനായ ഒരു പാട്ടുകാരൻ അടുത്ത തലമുറയിൽ വരുന്നുണ്ട്. കാരണം കർത്താവിന് നീതി കാണിക്കാതിരിക്കാനും നോക്കത്തില്ല. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ പ്രാദേശിക സഭ ഏതാണ് ആ സഭയിലെ ദൈവദാസനെ ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്തദാസന്മാരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാദേശിക സഭയിലെ ദൈവദാസനെയും അവരുടെ കുടുംബത്തെയും അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച് കർത്താവെ നിലനിർത്തണേ. ഇതൊക്കെ എന്തിനാണ്? നിങ്ങൾ തിരുവെഴുത്തുകളെ അറിയണം. ഇതെല്ലാം നമുക്ക് ദൃഷ്ടാന്തത്തിനായിട്ടാണ് വെച്ചിരിക്കുക. ഈ അപകടങ്ങൾ നമ്മൾ തിരിച്ചറിയുവാൻ, നേരത്തെ ഒന്ന് പ്രതിരോധിക്കുവാൻ. സഭ ഒരുമിച്ചൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട്
എന്നെ ഓൺലൈനിൽ ശ്രദ്ധിക്കുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് താഴ്മയായിട്ട് പറയുന്നു, വിമർശനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പാസ്റ്ററും പിള്ളേരും ശരിയല്ലെന്ന് പറയാൻ വരട്ടെ. അതിനു മുമ്പ് അവരുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ അവരെ ഓർത്ത് സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്? എൻ്റെ കർത്തദാസനെയും കുടുംബത്തെയും, പ്രത്യേകിച്ച് കർത്തദാസൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത്. കർത്തദാസനൊന്നും വഴിമാറിപ്പോത്തില്ല. അവർ പട്ടിണിയാന്നേലും ഞെരുക്കാന്നേലും അടിയാന്നേലും ഇടിയാന്നേലും അവർ കണ്ടിറങ്ങിയതായതുകൊണ്ട് ചത്താലും അവർ മാറത്തില്ല. അത് വേറെ കാര്യം. പക്ഷേ ഈ മക്കളും മാറാൻ പാടില്ലല്ലോ. അതാണ് സഭയുടെ വലിയൊരു ഉത്തരവാദിത്വം. ഇരുകരങ്ങളും ഉയർത്തി നമ്മുടെ പ്രാദേശിക സഭയിലുള്ള ഈ മക്കളെ എല്ലാം ഒന്ന് ഉയർത്തി പ്രാർത്ഥിക്കുക. യോവേലും അഭിയാവും നമ്മോട് പറയുന്നു, ഞങ്ങളിങ്ങനെയൊക്കെ ആയിപ്പോയെങ്കിലും ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചോണേ. കർത്താവെ, പരിമിതപ്പെട്ട സഭാ വരുമാനത്തിനകത്ത് എല്ലാ ഞെരുക്കങ്ങളും അനുഭവിച്ചിട്ടും പുസ്തകം മാറോടടക്കി വിശ്വാസത്തിൻ്റെ പാതയിൽ നിന്നാണ് ഇവിടെ തെറ്റാതെ ആദർശം വിട്ടുകളയാതെ അപ്പനൊക്കെ നിൽക്കുമ്പോഴും ഞങ്ങൾ ഈ മക്കളെയൊക്കെ ഉയർത്തി പ്രാർത്ഥിക്കും. ലോകമെമ്പാടുമുള്ള ദൈവദാസന്മാരെ അവരുടെ മക്കളെയും ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. മക്കളുടെ ആഗ്രഹങ്ങൾക്കും സഭയുടെയും ദൈവദാസന്മാരുടെയും നിബന്ധനകൾക്കകത്തും ഇടയിൽ ഞെരുങ്ങുന്ന 1000 കർത്തദാസിമാരെ ഓർക്കുന്നു. അവരുടെ മാനസിക മുറിവുകളുടെ മേൽ ദൈവത്തിൻ്റെ ഒരു കരുതലിൻ്റെ കരം ഇപ്പം നീട്ടണേ. അവരുടെ മുറിവുകളെ കരിക്കണമേ. അവരുടെ മുറിവുകളെ എല്ലാം കരിക്കണേ. അവരുടെ മുറിവുകളെയെല്ലാം കരിക്കും. അവരാരും നഷ്ടപ്പെട്ടു പോകല്ലേ. ഞങ്ങൾ പ്രാർത്ഥിച്ച് തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ നിന്ന് സാന്നിധ്യം പോകല്ലേ. സാന്നിധ്യം മാറിപ്പോകുന്നത് അറിയാതെയും പോകരുതേ. കണ്ണു മങ്ങിപ്പോകല്ലേ. വിളക്ക് കത്തിക്കാൻ മക്കളെ എഴുന്നേൽപ്പിക്കണേ. കർത്താവേ, അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ.